മാതാജി ആരെങ്കിലും ഒരു കീർത്തനം ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഒരു ചെറുത്. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലു ചൊല്ലു. ഹരേ കൃഷ്ണ. എനിക്ക് സുഖമില്ലാണ്ടിരിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അജിത മാതാജി ചെല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ചൊല്ലു. സിന്ധു മാതാജി ഹരേ കൃഷ്ണ. ഗുരുവായൂർ വാഴും രാധാവല്ലഭ കരുണാവാരിധേ മുകിൽ വർണ്ണ മുരഹര മധുമുരളി മാധവ മണിവർണ്ണ കണ്ണ ശ്രീകൃഷ്ണ മനതാരിൽ എന്നും മധുരമായി നിന്റെ മണിവേണു ഗാനം നിറയേണം അണിവാകച്ചാർത്തിൽ തെളിയും കാന്തിയിൽ കനിപോലും മുഖം കാണേണം കരതളിർ കൂപ്പി തൊഴുമിന്നിൽ നിന്റെ തിരുനാമം വെട്ടം പകരേണം ഒരു നാളും എന്നെ വെടിയാതെ മറുകര കാണാൻ വഴി കാട്ടേണം നിറയും ഭക്തിയിൽ പൂക്കുമെന്മേലെ നിറവിൽ കൂവള പൂവുകൾ നീലക്കാർ വർണ്ണ നിന്റെ ശോഭതൻ നീലിമ പൂണ്ടു നിൽക്കേണം മൂടിയിൽ കെട്ടും കൂന്തലിൽ എന്റെ മാനസം പീലിയാകേണം മാറിലെ വനമാലയിലൊരു മാതള മലരാകേണം പല്ലവാധര ചുംബനമേൽക്കും പുല്ലിൻ തണ്ടായി തീരേണം വല്ലഭ നിന്റെ രാഗമായി അല തല്ലുവാനെനിക്കാകണം കാൽച്ചിലമ്പുകൾ ചൊല്ലും വേദങ്ങൾ കേൾക്കുവാൻ ഭാഗ്യമേകണം കാറോളി വർണ്ണ പാദപത്മങ്ങൾ കാണുവാൻ വരം നൽകണം ഗുരുവായൂർ വാഴും രാധാവല്ലഭ കരുണാവാരിധേ മുകിൽ വർണ്ണ മുരഹര മധുമുരളി മാധവ മുകിൽ വർണ്ണ കണ്ണ ശ്രീകൃഷ്ണ മുകിൽ വർണ്ണ കണ്ണ ശ്രീകൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മിനി മാതാജി സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ശരി മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു സിന്ധു മാതാജി, വളരെ സ്വീറ്റ് ആയിരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,
Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Mukam karoti vachalam pangham lankayate girim yatkripadamaham vande paramananda madhavam. Om Shri Krishna Paramatmane Namaha. Om Shri Krishna Paramatmane Namaha. Om Shri Krishna Paramatmane Namaha. Nama Om Vishnu Padaya Krishna Pristhaya Bhutale Srimate Bhakti Vedanta Swami Iti Namine. Namaste Saraswati Devi Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jai Ho Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaur Bhakta Vrinda. Hare Krishna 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 Hare Hare. Hare Rama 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 Hare Hare. Hare Krishna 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 Hare Hare. Hare Rama Rama Hare Hare. Hare Krishna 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 Hare Hare. Hare Rama Rama Hare Hare. Hare Krishna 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 Hare Hare. Hare Rama Rama Hare Hare. Hare Krishna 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 Hare Hare. Hare Rama Rama Hare Hare. Hare Krishna, everybody. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna. എന്ത് പറ്റി മിനി മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഹരേ ഇവിടെ കൃഷ്ണ. ക്ലൈമറ്റ് ചേഞ്ച് ആണ്, പിന്നെ എക്സാം ആയ കാരണം റെമഡിയൽ ക്ലാസ് ഒക്കെ ഉണ്ട്. അപ്പൊ കാറ്റ് എല്ലാം കൂടെ സൗണ്ട്, പിന്നെ തൊണ്ട കഫ എല്ലാം ഉണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. Hare Krishna Mataji, Hare Krishna. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ everybody. ഹരേ കൃഷ്ണ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഇന്ന അധ്യായം ഇന്നലെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇന്നലെ നമ്മള് അധ്യായം 3 കംപ്ലീറ്റ് ചെയ്തു. നമ്മൾക്ക് ഇന്നൊരു ഫാസ്റ്റ് റിവൈസ് കൊടുത്തിട്ട് നമ്മൾക്ക് അധ്യായം 4 തുടങ്ങും. ആദ്യം നമുക്ക് ശ്രീല പ്രഭുപാദരുടെയും നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും തൃപാദങ്ങളിൽ നമസ്കരിച്ച് എല്ലാ ആചാര്യന്മാരെയും സ്മരിച്ചുകൊണ്ട് വേദവ്യാസ മഹർഷിയുടെ കാൽപാദങ്ങളിലെ തൃപാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട്
സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഇന്ന് ശ്രീല പ്രഭുപാദരുടെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി സ്വാമികളുടെ അപ്പിയറൻസ് ഡേ ആണ് ഇന്ന്. പ്രഭുപാദരുടെ ഗുരു പറഞ്ഞിട്ടാണ് പ്രഭുപാദർ 75-ാമത്തെ വയസ്സിൽ ചെറിയ യങ് ആയിരുന്ന സമയത്ത് തന്നെ കൊടുത്ത ഇൻസ്ട്രക്ഷൻ ആണ്. ഫോറിൻ കൺട്രീസിൽ, വെസ്റ്റേൺ കൺട്രീസിലൊക്കെ പോയി ഹരേ കൃഷ്ണ മഹാമന്ത്രം എല്ലായിടത്തും പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞത്. ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാമല്ലോ, അതുകൊണ്ട് നന്നായിട്ട് ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുക എന്നൊക്കെ ഓർഡർ കൊടുത്തു. അപ്പൊ ആ ഓർഡർ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് പ്രവർത്തിച്ചതാണ് പ്രഭുപാദര്. ആ ഒരു ഗുരുവിന്റെ ആ ഒരു സമർപ്പണം, ഗുരുവിനോടുള്ള സമർപ്പണ മനോഭാവം എന്ന് പറയുന്നതും ഇപ്പൊ നമ്മൾക്ക് ഈ തലമുറയിൽ നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. എന്നാലും നമ്മൾക്ക് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി സ്വാമികളുടെ തൃപാദങ്ങളിൽ നമസ്കരിച്ച് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളുടെ ഇന്നത്തെ ലെസൺ ജസ്റ്റ് ഒരു ഫാസ്റ്റ് റീക്യാപ്പ് കൊടുക്കാം. നമ്മൾ 12th തുടങ്ങിയതാണ് നമ്മൾ ഇന്നലെ ചെയ്തത്. അവിടെ നിന്നിട്ട് നമ്മൾ ചെയ്യാം. ഓക്കെ. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വഹ പരസ്പരം ഭാവയന്ത് ശ്രേയ പരമവാപ്സ്യത്. ദേവന്മാരെ ഭഗവാൻ പറഞ്ഞു, ഭഗവാൻ പ്രജാപതികളെ ആദ്യം സൃഷ്ടിച്ചു, ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു, അതിനുശേഷം യജ്ഞങ്ങളെയും സൃഷ്ടിച്ചു. അതിനുശേഷം ഭഗവാൻ പറഞ്ഞു മനുഷ്യരുടെ സൃഷ്ടി കഴിഞ്ഞതിന് ശേഷം ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വഹ, ഈ ദേവന്മാർക്ക് വേണ്ടിയിട്ട് യജിക്കുക. അപ്പൊ ദേവന്മാര് നമ്മൾക്ക് അതിന് തക്കതായിട്ടുള്ള പ്രതിഫലം നമ്മൾക്ക് നൽകും. പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത. അങ്ങനെ പരസ്പരമായിട്ടുള്ള ആ ഒരു കോപ്പറേഷൻ വഴി നമ്മൾക്ക് എന്ത് ചെയ്യാം എന്ന് ഭഗവാൻ പറഞ്ഞു. നമ്മൾക്ക് ശ്രേയസ് ഉണ്ടാക്കാം എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. കോപ്പറേഷൻ എന്ന് പറയുന്ന സബ്ജക്റ്റിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ശ്ലോകമാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വഹ പരസ്പരം ഭാവയന്ത് ശ്രേയ പരമവാപ്സ്യത്. ശ്രേയസ് ഉണ്ടാകും. ഇതാണ് നമ്മൾ പറഞ്ഞത്. ഏവം പ്രവർത്തിതം ചക്രം എന്ന് പറയുന്നത്. ഓക്കെ. ഏവം പ്രവർത്തിതം ചക്രം നമ്മൾ പറഞ്ഞു. ആദ്യം ഭഗവാനിൽ നിന്ന്, ബ്രഹ്മാവിൽ നിന്ന്, അതിനുശേഷം വേദാസിൽ നിന്ന്, ലോ ആൻഡ് ഓർഡർ ആയിട്ടുള്ള വേദാസിൽ നിന്ന് നമ്മളുടെ കർമ്മകാണ്ഡം എന്ന് പറയുന്നത്. ആ കർമ്മകാണ്ഡത്തിൽ നമ്മൾക്ക് എന്തുണ്ടാകും? നമ്മൾ ദേവന്മാരെ യജിക്കുമ്പോൾ അവര് നമ്മൾക്ക് മഴയും വെയിലും എന്താണോ നമ്മൾക്ക് വേണ്ടത് അതാത് കാലങ്ങളിൽ നമ്മൾക്ക് തരുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾക്ക് ധാന്യം ഉണ്ടാകുന്നു. ധാന്യം നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ പ്രസാദമുണ്ടാക്കി സമർപ്പിക്കുമ്പോഴാണ് നമ്മളുടെ ആ ഒരു ചക്രം എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആകുന്നത്. അതല്ലാതെ പ്രവർത്തിക്കുന്നവരാരാണോ അവർക്ക് ഇതായിരുന്നു ഫലം എന്ന് പറഞ്ഞു. തോൽവിയാണ് ഫലം എന്ന് തന്നെ ഭഗവാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞിരിക്കുന്നു. അപ്പം അപ്പം നമ്മളുടെ മനസ്സിലേക്കാണ് ആ ഒരു 1% നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. നമ്മളുടെ ശരീരം ഉണ്ടാക്കാൻ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. അതിനുശേഷം അതിന്റെ 1% എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സിലേക്ക് പോകുന്നു. അത് ആ കോൺഷ്യസ്നെസ്സിനെ ബാധിക്കുന്നു. അതുകൊണ്ടാണ് എന്ത് ചെയ്യാൻ പറയുന്നത് ആചാര്യന്മാരെ നമ്മളോട് എല്ലാം പ്രസാദമുണ്ടാക്കി അതിനുശേഷം മാത്രം ഭക്ഷിക്കുക, മഹാനിവേദ്യം മാത്രം ഭക്ഷിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത്. ബുദ്ധിയാണ് വിശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ബുദ്ധി വിശുദ്ധീകരിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ബുദ്ധി ഉണ്ടാവുള്ളൂ. അതുപോലെ ദേവന്മാർ നമ്മൾക്ക് എന്താണോ വേണ്ടത് അത് തരുന്നതായിരിക്കും എന്ന് ഭഗവാൻ വീണ്ടും ഒരു ശ്ലോകത്തിൽ പറഞ്ഞു തന്നിരിക്കുന്നു. അപ്പം ഇതൊക്കെ നമ്മൾ ഇന്നലെ നന്നായിട്ട് പഠിച്ചതാണ്. എന്നാലും ചിലവർക്ക് മനസ്സിലായിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്. യജ്ഞശിഷ്ടാശന സന്തോ മുച്യന്തേ സർവത്തിൽ വിഷയ് ഭുഞ്ചതേ തേ ത്വകം പാപായേ പചന്ത്യാത്മകാരണാത്. യജ്ഞങ്ങളിൽ നിവേദിക്കപ്പെടുന്ന പ്രസാദം അന്നം ഭക്ഷിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ നമ്മൾ എന്തുണ്ടാകുന്നു? നമ്മൾ എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മൾ മോചിതരാകുന്നു. നമ്മൾ സ്വയം നമ്മൾക്ക് വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ എന്തുണ്ടാകുന്നു? നമ്മൾ നമ്മളുടെ പാപത്തെയാണ് ഭുജിക്കുന്നത്. ഭുഞ്ചതേ തേ ത്വകം പാപായേ പചന്ത്യാത്മകാരണാത്. അന്നാത് ഭവന്തി ഭൂതാനി. അന്നം കൊണ്ടാണ് ഭൂതങ്ങൾ ജീവജാലങ്ങളെല്ലാം ജീവിക്കുന്നത്. പർജന്യാതന്ന സംഭവ.
മഴ കൊണ്ടാണ് അന്നമുണ്ടാകുന്നത്. യജ്ഞാത് ഭവതി പർജന്യവും, നമ്മൾ യജ്ഞം ചെയ്യുക, ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വഹ, യജ്ഞം ചെയ്യുക എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. പരസ്പരം ഭാവയന്ത് ശ്രേയ പരമവാപ്സ്യത്. അപ്പൊ യജ്ഞം ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾക്ക് എന്തുണ്ടാകുന്നത്? മഴയുണ്ടാകുന്നത്. യജ്ഞകർമ്മ സമുദ്ഭവ, യജ്ഞം എന്ന് പറയുന്നത് നമ്മൾ എന്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്? കർമ്മത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അത് വൈദികമായിട്ടുള്ള കർമ്മത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. കർമ്മ ബ്രഹ്മോദ്ഭവം വിധി ബ്രഹ്മാക്ഷര സമുദ്ഭവം, ഭഗവാനിൽ നിന്ന് നേരിട്ടുണ്ടായിട്ടുള്ളതാണ്, ശ്വാസത്തിൽ നിന്നുണ്ടായിട്ടുള്ളതാണ് വേദങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് ശാസ്ത്രമായി കരുതേണ്ടത് വേദങ്ങൾ തന്നെയാണ്. അപ്പൊ വേദം അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു? കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞിരിക്കുന്നു. എന്തിനാണ് ഇതൊക്കെ കർമ്മത്തെ കുറിച്ച് ഭഗവാൻ പറയുന്നത്? ഭഗവാൻ അർജുനനെ കർമ്മോത്സുകനാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞു തരുന്നത്. അർജുനൻ ഇനി യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തേരിലും ഗാണ്ഡീവവും വില്ലും അമ്പും എല്ലാം താഴെ വെച്ചിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഭഗവാൻ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്നത്. എങ്ങനെയാണ് കർമ്മം ചെയ്തിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക, കർമ്മം ചെയ്യുമ്പോഴെന്താണ് എന്ന് ഭഗവാൻ ക്ലിയർ ആക്കി തരുന്നതാണ് കർമ്മയോഗം എന്ന ലെസണിലൂടെ. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതീഹയ, ആരാണോ ഇത് അനുഷ്ഠിക്കാതെ ചെയ്യുന്നത് അവര് പാപമാണ് ചെയ്യുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഏവം പ്രവർത്തിതം ചക്രം എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താ? ഭഗവാനിൽ തന്നെ കൊണ്ടുപോയി അത് അവസാനിപ്പിക്കണം. ഭഗവാനിൽ നിവേദിച്ചുകൊണ്ട് തന്നെ നമ്മൾ അത് അവസാനിപ്പിക്കേണ്ടത് കൊണ്ടാണ് ഭഗവാൻ അത് ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതീഹയ, ആരാണോ അത് ചെയ്യാത്തത് അവർക്ക് പാപമാണ് ഉണ്ടാകുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഇനി നിഷ്കാമ കർമ്മത്തെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. ആരാണ് ആത്മാരാമനായി വർത്തിക്കുന്നത്? ഇത് നമ്മൾ നന്നായിട്ട് ഡിസ്കസ് ചെയ്തതാണ് ഇന്നലെ. എന്നിട്ട് അവര് ബ്രഹ്മചാരി, നമ്മളെ അച്ഛനെയും അമ്മയും നോക്കാൻ ആരെങ്കിലും ഒക്കെ വീട്ടിലുണ്ട്, എക്സ്ട്രാ കുട്ടികളുണ്ട്, വീട്ടിലെ സിബ്ലിങ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ബ്രഹ്മചാരിയായിട്ട് നമ്മൾക്ക് വാനപ്രസ്ഥത്തിന് പോകാം, സന്യാസം സ്വീകരിക്കാം എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. നിഷ്കാമ കർമ്മനായി, നിഷ്കാമ കർമ്മത്തിൽ ഇതിൽ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക? ആത്മാരാമനായി, മനസ്സിനുള്ളിൽ ആത്മാവിനുള്ളിൽ ഇരിക്കുന്ന ആ പരമാത്മാവിനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ജീവിതം ഭഗവാനിലേക്ക്, ഭഗവാന്റെ കൃപാദങ്ങളിലേക്ക് കൊണ്ടുപോകാനായിട്ട് ചെയ്യുമ്പോൾ അവര് കർത്തവ്യങ്ങളൊന്നും ചെയ്യണ്ട എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് അയാൾക്ക് ചെയ്യാനായിട്ട് യാതൊന്നുമില്ലായിട്ട് വഴി വേറെയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ പറയുന്നു അയാളൊന്നും ചെയ്യണ്ട എന്ന് പറയുന്നു. അപ്പം അല്ലെങ്കിൽ നമ്മളിപ്പോ ഗൃഹസ്ഥാശ്രമത്തിൽ ഇരിക്കുമ്പോഴോ നമ്മളോട് എന്താ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്? തസ്മാത് സത്യസതതം കാര്യം കർമ്മ സമാചര, ആസക്തി ഇല്ലാതെ, ഇപ്പൊ ഫലകാംക്ഷ കൂടാതെ നമ്മൾ നമ്മളുടെ കർമ്മം ചെയ്യുമ്പോൾ, നമ്മളുടെ കർത്തവ്യമായിട്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അത് നമ്മളുടെ ആചാര്യന്മാര് നമ്മളെ കാണിച്ചു തന്നിരിക്കുന്നു എങ്ങനെയാണ് ജീവിക്കേണ്ടത്. നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഉപാസനയായിട്ട് മാറ്റേണ്ടത് എന്ന് ഭഗവാൻ ഈ ആചാര്യന്മാര് നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്നു. ഭഗവാൻ അതാണ് പറയുന്നത്. അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പൂരുഷഃ, ആസക്തി കൂടാതെ നമ്മൾ കർമ്മം ചെയ്യുക, ഭഗവാനിലേക്ക് എത്താനായിട്ടുള്ള ഏറ്റവും എളുപ്പ വഴിയാണത് എന്ന് പറഞ്ഞിരിക്കുന്നു. ഇപ്പൊ സാമാന്യ ജനങ്ങളെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ജനകൻ മുതലായ രാജാക്കന്മാർ നമ്മളെ കാണിച്ചു തന്നിരിക്കുന്നു എങ്ങനെയാണ് ജീവിക്കേണ്ടത്. അവര് ആത്മാരാമന്മാരായിട്ടുണ്ടായിരുന്നു, ആത്മസാക്ഷാത്കാരം ലഭിച്ചവരായിരുന്നു. പക്ഷേ എന്നാലും അവര് സാധാരണ ജനങ്ങളെ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവരെങ്ങനെയാണ് ജീവിച്ചു കാണിച്ചത്, അതാണ് നമ്മളും ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. യദ്യദാചരതി ശ്രേഷ്ഠ തത്തദേവേതരോധനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. യദ്യദാചരതി ശ്രേഷ്ഠ, ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തി എന്താണോ ചെയ്യുന്നത് അതായിരിക്കും നോർമൽ ഓർഡിനറി പീപ്പിള് ഫോളോ ചെയ്യുക അല്ലെങ്കിൽ ഇമിറ്റേറ്റ് ചെയ്യുക. അപ്പം എന്ത് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു? അർജുനൻ ഒരു ശ്രേഷ്ഠനായ വ്യക്തിയാണ്, ഏറ്റവും നന്നായിട്ട് യുദ്ധം ചെയ്യുന്ന ആളാണ്, ഗാണ്ഡീവം തുടങ്ങിയ ദേവേന്ദ്രന്റെ കൂടെയും ദേവന്മാർക്ക് വേണ്ടിയും ഒക്കെ യുദ്ധം ചെയ്തിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ പേടിച്ചോടി കഴിഞ്ഞാൽ പിന്നെ സാധാരണ ജനങ്ങൾ എന്താ ചെയ്യുക എന്ന് ഭഗവാൻ കാണിച്ചു തന്നിരിക്കുന്നു. യദ്യദാചരതി ശ്രേഷ്ഠ തത്തദേവേതരോധനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. നമ്മൾ പഠിച്ചു തീർന്നത് കൊണ്ടാണ്
കുറച്ചൊന്ന് ഓടിച്ചു കൊണ്ടുപോകുന്നത്. ജസ്റ്റ് റിവിഷനാണ് ഇത് നടക്കുന്നത്. ഓക്കെ, നമേ പാർത്ഥാസ്തി കർത്തവ്യം. എനിക്ക് ഈ ഭൂമിയിൽ ഒന്നും ചെയ്യാനായിട്ടില്ല അർജുന. എനിക്ക് ജസ്റ്റ് എന്താ ചെയ്യാനുള്ളത്? ഭഗവാൻ എല്ലാം ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. ഈ ഹോൾ യൂണിവേഴ്സ് നിർമ്മിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും വേണ്ടതായിട്ടുള്ള ഫുഡും എന്താണോ എല്ലാവർക്കും വേണ്ടത്, ഓക്സിജൻ ആണെങ്കിലും വെള്ളമാണെങ്കിലും എല്ലാം ഭഗവാൻ ഓൾറെഡി പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഭഗവാന് ചെയ്യാൻ യാതൊരു കർത്തവ്യവും ബാക്കിയില്ല. ഭഗവാന് വേണ്ടതായിട്ടോ ഒന്നുമില്ല, ഭഗവാന് ആവശ്യമുള്ളതായിട്ടും ഇല്ലാത്തതായിട്ടും ഒന്നുമില്ല. പക്ഷേ ഭഗവാൻ എന്തുകൊണ്ടാ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നത്? വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. യദ്യതാചരതി ശ്രേഷ്ഠ സപ്തദേവീ തരോജനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതി. അതുകൊണ്ട് ഞാൻ എപ്പോഴും കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതല്ലെങ്കിൽ എന്താ ചെയ്യുക? സാധാരണ ജനങ്ങൾ എന്നെ പിന്തുടരുമായിരുന്നു. അപ്പൊ എന്താ സംഭവിക്കുക? ആരും ഒന്നും ചെയ്യാതിരിക്കുമായിരുന്നു. അപ്പം ജനപ്പെരുപ്പം ഉണ്ടാകും. ഭഗവാൻ കർമ്മം ചെയ്യാതിരുന്നാൽ യമരാജാവ് ആരെയും മരിക്കാൻ അനുവദിക്കില്ല. അപ്പൊ എന്താ സംഭവിക്കുക? ജനങ്ങളൊക്കെ വളരെ, ജനങ്ങൾ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളും ഒരു ലിമിറ്റും ഇല്ലാതെ ജനിച്ചുകൊണ്ട് മരിക്കുകയുമില്ല. അപ്പൊ എന്താ ചെയ്യുക? ഒന്നും ആർക്കും പോരാതെ വരും. അതുകൊണ്ട് തന്നെ ജീവജാലങ്ങൾക്ക് സമാധാനം ഉണ്ടാകില്ല. ഇന്ദ്രനാണെങ്കിലോ മഴ വർഷിക്കാതിരുന്നാലോ, അതല്ലെങ്കിൽ സൂര്യദേവൻ കൂടുതൽ ചൂട് തന്നാലോ, എന്ത് ചെയ്താലും നമ്മൾക്ക് അത് ഇംബാലൻസ് ആയിട്ട് തീരും. അതുകൊണ്ടാണ് ഭഗവാൻ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സക്തകർമ്മണ്യ വിദ്വാംസോ യഥാ കുര്യന്തി ഭാരത കുര്യാദ് വിദ്വാംസ് തഥാ സക്ത ചികീർഷർ ലോകസംഗ്രഹം. അപ്പൊ നമ്മള് അറിവില്ലാത്തവർ ഫലാകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. ആചാര്യന്മാർ അതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മളോട് എന്താ ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടാത്തത് നമ്മളോട് നന്നായിട്ട് പറഞ്ഞു തന്നു. നമ്മൾക്കൊരു സിസ്റ്റം ഉണ്ടാക്കി തന്നു. രാവിലെ 4:30 തുടങ്ങി രാത്രി ഉറങ്ങും വരെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. ഇത് നമ്മൾക്ക് സാധാരണ മനുഷ്യർക്ക് അറിയില്ലെങ്കിലും ആചാര്യന്മാര് നമ്മൾക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നു. അപ്പം നമ്മള് സാധാരണ അജ്ഞരായിട്ടുള്ള ആളുകളെ, നമ്മളെക്കാളും കുറച്ച് ലോവർ ആയിട്ടുള്ള ആളുകളെ ആ ചെയ്യുന്ന കർമ്മത്തിൽ നിന്നും നമ്മളെ വിടുവയ്ക്കുകയൊന്നും വേണ്ട. നമ്മൾ നന്നായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കുക. ഭഗവാൻ പറഞ്ഞു തന്നു. കർമ്മത്തെ കുറിച്ചാണ് നമ്മൾ ഈ ലെസൺ പഠിക്കുന്നത്. അതുകൊണ്ട് നോർമൽ ഡേ ടു ഡേ ലൈഫും ഇതിൽ വരുന്നുണ്ട്. അപ്പം നമ്മളുടെ ആത്മാവ് വിചാരിക്കുന്നത് എന്താണ്? പ്രകൃതി ക്രിയമാണാനി ഗുണേ കർമാണി സർവശഃ. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് കർമ്മം ചെയ്യുന്നത്. പക്ഷേ ജീവാത്മാവ് എന്താ വിചാരിക്കുന്നത്? ഞാനാണ് കർമ്മം ചെയ്യുന്നത് എന്ന് വിചാരിക്കുന്നു. മോഹിക്കുന്നു. പക്ഷേ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇവ നിർവഹിക്കുന്നത്. തത്വവിത്തോ മഹാബാഹോ ഗുണകർമ്മ വിഭാഗയോ ഗുണാഗുണേഷു വർത്തന്തെ ഇതി മത്വാന സജ്ജതേ. പരമസത്യം ഗ്രഹിച്ച ഒരാൾ ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലാകാംക്ഷയോടെ ഉള്ള കർമ്മവും തമ്മിലുള്ള വ്യത്യാസം അറിയുന്നു. നമ്മള് വേണം, എന്തെങ്കിലുമൊക്കെ വേണം ഉദ്ദേശിച്ച് എനിക്ക് അതിൽ പ്രതിഫലം കിട്ടും എന്നുദ്ദേശിച്ച് നമ്മൾ ചെയ്യുന്ന കർമ്മത്തെയും, അതേസമയം ഭക്തിപൂർവം നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് ഇതേ സെയിം കർമ്മം ചെയ്യുമ്പോഴും നമ്മൾ ചെയ്യുന്ന മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കർമ്മമാണെങ്കിൽ കൂടി അത് ഭഗവാനിൽ അധിഷ്ഠിതമാകുമ്പോൾ അത് രണ്ടും കൂടി ആരാണ്? പരമസത്യം ഗ്രഹിച്ച ഒരാൾക്ക് മാത്രമേ അതിന്റെ ഡിഫറൻസ് മനസ്സിലാവുള്ളൂ. അല്ലാത്തവരോ നമ്മള് പൈസ അല്ലെങ്കിൽ കൂടുതൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ നമ്മളുടെ മനസ്സ് കൂടുതലായിട്ട് നമ്മൾ കൊണ്ടുപോകുന്നു. മൈ സർവാണി കർമാണി സന്യസ്യ അധ്യാത്മചേതസ. ഇനി എങ്ങനെ കർമ്മം ചെയ്യണം? മൈ സർവാണി കർമാണി, എല്ലാ കർമ്മങ്ങളും ഏതുതരം കർമ്മമാണെങ്കിലും സന്യസ്യാധ്യാത്മചേതസ, അധ്യാത്മചേതസായി പരമാത്മാവിന് വേണ്ടി സന്യസ്യാധ്യാത്മചേതസ ആ ഭഗവാനായിട്ട് നിർവഹിക്കുക. അതുകൊണ്ട് നിരാശീർ നിർമ്മമോ ഭൂത്വ, ആശയോ അല്ലെങ്കിൽ മമതയോ ഒന്നും കൂടാതെ യുദ്ധസ്വ, തന്റെ സ്വന്തം കർമ്മം ചെയ്യൂ അർജുന എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. യുദ്ധസ്വ, യുദ്ധം ചെയ്യാനായിട്ട് എഴുന്നേൽക്കാനായിട്ട് പറയുന്നു. 3.30 ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു, എഴുന്നേൽക്കൂ, എന്നിട്ട് യുദ്ധം ചെയ്യൂ. അർജുനൻ പിന്നെയും എഴുന്നേൽക്കുന്നില്ല. അപ്പം നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? സാധാരണ ജനങ്ങളാണെങ്കിൽ ഭഗവാൻ ഇത്രയും പറഞ്ഞു കഴിഞ്ഞു, എന്നാ പിന്നെ എന്റെ ഡ്യൂട്ടി ഞാനത് ചെയ്യാം എന്ന് വിചാരിക്കും. പക്ഷേ അർജുനൻ വീണ്ടും ക്വസ്റ്റ്യൻ ചെയ്യുന്നു, എന്തുകൊണ്ടാണ് ഞാൻ എന്നെ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് കൃഷ്ണ എന്ന് ചോദിക്കുന്നു. ഇപ്പം ഭഗവാൻ പിന്നെയും പറയുന്നു, സ്വകർമ്മങ്ങൾ ആജ്ഞാനുസരണം ഭഗവാൻ ഇതുവരെ പറഞ്ഞിട്ടുള്ളത് പോലെ ചെയ്യുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്താൽ നിനക്ക് കർമ്മഫലത്തിൽ ബന്ധനമുണ്ടാകും.
മനസ്സിലാകില്ല. എങ്ങനെയാണ് നമ്മൾ കർമ്മഫലത്തിൽ ബന്ധനമില്ലാതെ നമ്മളുടെ കർമ്മം ചെയ്ത് തീർക്കേണ്ടത്? ഇത് ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. എങ്ങനെയാണ് ചെയ്യേണ്ടത്? മൈ സർവാണി കർമാണി സന്യസ്യാധ്യാത്മ ചേതസ നിരാശീർ നിർമ്മമോ ഭൂത്വാ യുദ്ധ്യസ്വ വിഗതജ്വരഃ. ഇങ്ങനെയാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. എല്ലാം കൃഷ്ണാർപ്പണമായി ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുക. അതല്ലാതെ നമ്മള് അസൂയ കൊണ്ട് നമ്മൾ ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ ഭഗവാൻ പറഞ്ഞതുപോലെ ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ആളുടെ എല്ലാ കർമ്മങ്ങളും വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. സദൃശം ചേഷ്ടതേ സ്വസ്യ പ്രകൃതിർ ജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹം കരിഷ്യതി. നമ്മൾക്ക് 4 വർണ്ണങ്ങൾ തന്നിട്ടുണ്ട്. അതനുസരിച്ച് തന്നെ നമ്മൾ പ്രവർത്തിക്കുക. എന്താണോ നമ്മൾക്ക് പറഞ്ഞിരിക്കുന്നത് അതാണ് നമ്മൾക്ക് ശ്രേയസ്കരമായിട്ടുള്ളത്. മറ്റൊരാളുടെ ധർമ്മം നമ്മൾക്ക് ഭയാവഹമാണ്. ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമ്മ സ്വനുഷ്ഠിതാൽ. നമ്മളുടെ ധർമ്മമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇന്ദ്രിയസ്യാത്തെ, എങ്ങനെയാണ് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യേണ്ടത്? അത് കൺട്രോൾ ചെയ്യാത്ത ഭരത മഹാരാജാവിന്റെ സ്റ്റോറി നമ്മൾ കണ്ടതാണ് ഫസ്റ്റ് ലെവലില്. അതുകൊണ്ട് ഞാൻ ഇവിടെ വിസ്തരിക്കുന്നില്ല. അപ്പൊ നമ്മൾ എന്തുകൊണ്ടാണ് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യേണ്ടത്? നമ്മുടെ ലൈഫ് വേസ്റ്റ് ആകും. അതല്ലെങ്കിൽ രുചി എന്ന സ്റ്റെപ്പ് വരെ, ഭക്തിയുടെ രുചി എന്ന സ്റ്റെപ്പ് വരെ എത്തിയിട്ടുള്ള ഭരത മഹാരാജാവ് എന്താ സംഭവിച്ചത്? നിപത്തിക്കുകയാണ് ചെയ്തത്. അവിടെ നിന്ന് ഫോളനാകുകയാ ചെയ്തത്. വീണ്ടും 2 ജന്മം എടുക്കേണ്ടി വന്നു. ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമ്മ സ്വനുഷ്ഠിത സ്വധർമ്മേ നിധനം ശ്രേയ. തനിക്ക് സ്വന്തം ധർമ്മം തന്നെയാണ് ശ്രേയസ്കരം. നീ യുദ്ധം ചെയ്യൂ അർജുന, നിന്റെ ഡ്യൂട്ടിയാണ്. പാണ്ഡുവാണ് എല്ലാവരെയും, ഹസ്തിനപുരം മാത്രമായിരുന്നില്ല, എല്ലായിടത്തും പോയി യുദ്ധം ചെയ്ത് വിസ്താരം ആക്കി തീർത്തത്, ആ സാമ്രാജ്യത്തെ തന്നെ വിസ്താരമുള്ളതാക്കി തീർത്തത് പാണ്ഡുവാണ്. അതുകൊണ്ട് തന്നെ പാണ്ഡുപുത്രന്മാർക്ക് അവകാശപ്പെട്ടതാണ് രാജ്യം. അപ്പോ സ്വന്തം ഡ്യൂട്ടി എന്താണ്? കർത്തവ്യം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ലസ്റ്റ് എന്ന് പറയുന്ന, എന്തിനാ കൃഷ്ണ എന്നെ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ഭഗവാൻ പറയുന്നു, കാമയേശ ക്രോധേശ രജോ ഗുണ സമുദ്ഭവ മഹാശനോ മഹാപാത്മാ വിദ്യേന മിഹ വൈരിണം. അപ്പം നമ്മളുടെ വൈരിയാണ്, ശത്രുവാണ് നമ്മളുടെ കാമം എന്ന് പറയുന്നത്. അത് ക്രോധമായിട്ട് മാറും. രജസ് എന്ന് പറയുന്ന രജോ ഗുണത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളതാണ്. അത് നമ്മളുടെ തിങ്കിങ് സ്റ്റേജിലേക്ക് കടക്കും, പിന്നെ ഫീലിംഗിലേക്ക് വരും. അതിനുശേഷം നമ്മളത് ചെയ്യാനായിട്ട് നമ്മൾ പരിശ്രമിക്കും. ദേഷ്യം വരും നമ്മൾക്ക്. അതുകൊണ്ട് തന്നെ ഈ മഹാപാപത്തെ നമ്മൾ എന്ത് ചെയ്യുക? നശിപ്പിക്കുക എന്ന് പറഞ്ഞു. ധൂമേന പ്രിയതേ പനി. നമ്മളുടെ പുക എങ്ങനെയാണ്? ഒരു കനല് കിടക്കുന്നുണ്ടെങ്കിൽ പുക അതിനെ മറച്ചിരിക്കും. അപ്പൊ നമ്മൾക്ക് മനസ്സിലാവില്ല അതെങ്ങനെ അതിനുള്ളിൽ തീയുണ്ടോ എന്ന് നമ്മൾക്ക് മനസ്സിലാവില്ല. അതുപോലെ തന്നെ പൊടി ഉള്ള ഒരു കണ്ണാടിയിൽ നമ്മൾക്ക് നമ്മുടെ റിഫ്ലക്ഷൻ കാണാൻ സാധിക്കില്ല. ഒരു ഗർഭാശയത്തിലിരിക്കുന്ന ഒരു കുഞ്ഞിനെ നമ്മൾക്ക് പുറത്തു നിന്ന് കാണാൻ സാധിക്കില്ല. ഗർഭാശയം അതിനെ ആവരണം ചെയ്തിരിക്കുന്നു. അതുപോലെയാണ് നമ്മുടെ ജീവാത്മാവിനെ കാമം എന്ന് പറയുന്നത് എങ്ങനെയാണ് കവർ ചെയ്തിരിക്കുന്നത്. അപ്പം അതാണ് നമ്മൾക്ക് കാണാൻ സാധിക്കാത്തത്. ഇപ്പൊ നമ്മൾ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവില്ല അയാൾ എത്രത്തോളം കാമാസക്തനാണ് എന്നുള്ള കാര്യം നമ്മൾക്ക് മനസ്സിലാവില്ല. ഇതുകൊണ്ടാണ്, എന്തുകൊണ്ടാണ് നമ്മളുടെ അത് കവർ ചെയ്തിരിക്കുന്നു. ജീവാത്മാവിനെ പലതരത്തിലുള്ള അളവിലുള്ള കാമം എന്ന് പറയുന്നത് ആവരണം ചെയ്തിരിക്കുന്നു. അപ്പൊ നമ്മുടെ വിവേകം നമ്മൾക്ക് നഷ്ടപ്പെടുന്നു. ഇനി നമ്മളോട് ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? ചാരിയറ്റ് ഓഫ് ദ ബോഡി, നമ്മുടെ രഥം എന്ന് പറയുന്നത്, ശരീരമാകുന്ന രഥം എങ്ങനെ കൺട്രോൾ ചെയ്യണം? നമ്മളുടെ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്ന കടിഞ്ഞാണില്ലാത്ത കുതിരകളെ മനസ്സാകുന്ന കടിഞ്ഞാൺ കൊണ്ട് ബുദ്ധിയാകുന്ന സാരഥി കൺട്രോൾ ചെയ്യുക. സോൾ എന്ന് പറയുന്നത് അപ്പൊ ബന്ധമുക്തനായിരിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. മൈൻഡ് കൺട്രോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തന്നു. ഭരതരിൽ ഉത്തമനായവനെ, ശ്രേഷ്ഠനായവനെ. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. ആദ്യം തന്നെ നീ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. അവിടേക്കും ഇവിടേക്കും പോകുന്ന നമ്മളുടെ തോട്ട്സ് എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യുക? കൺട്രോൾ ചെയ്യുക. അപ്പോൾ നമ്മളുടെ നോർമൽ ആയിട്ടുള്ള സെൻസസും നമ്മുടെ കൺട്രോളിലേക്ക് വരും. എന്നാൽ മാത്രമേ നമ്മൾക്ക് ആത്മസാക്ഷാത്കാരം ലഭിക്കാനുള്ള ചാൻസ് ഉണ്ടാവുള്ളൂ. ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. അപ്പം എന്താണ് ജഡപദാർത്ഥമായിരിക്കുന്ന നമ്മളുടെ ശരീരം? ആ ജഡമാണിത്. ആത്മാവില്ലെങ്കിൽ നമ്മളുടെ ബോഡി എന്ന് പറയുന്നത് ജഡമാണ്. അപ്പൊ അതിനുള്ളിൽ ആത്മാവും പരമാത്മാവും വന്നു കഴിയുമ്പോഴാണ് നമ്മളുടെ സെൻസസ് വർക്ക് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പം ജഡപദാർത്ഥമായിട്ടുള്ള ശരീരത്തില് ഇന്ദ്രിയങ്ങൾ അതിനേക്കാളും കുറച്ച് ബെറ്റർ പൊസിഷനിലാണ്. നമ്മളുടെ ബോഡിയെക്കാളും സെൻസസ് നെക്സ്റ്റ് സ്റ്റെപ്പാണ്. അതിനേക്കാളും കുറച്ചും കൂടി ഉത്കൃഷ്ടമാണ് നമ്മളുടെ മനസ്സ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാ? മനസ്സിനെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സ്, ഇപ്പൊ അമേരിക്കയിൽ എന്തെങ്കിലും ഒന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് അത്ര ഫാസ്റ്റ് ആണ്.
അപ്പൊ തിങ്കിങ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ അത്രയും ഫാസ്റ്റ്, അപ്പൊ സെൻസസിനേക്കാളും കുറച്ചും കൂടി അപ്പുറത്തേക്കാണ് നമ്മളുടെ മൈൻഡ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് സ്റ്റേജ് ആണ്, നെക്സ്റ്റ് സ്റ്റെപ്പാണ്, അതിനേക്കാളും മുകളിലാണ് നമ്മളുടെ ഈ ബുദ്ധി എന്ന് പറയുന്നത്. മൈൻഡിനേക്കാളും ശ്രേഷ്ഠമാണ് ബുദ്ധി, ബുദ്ധിയെക്കാളും മുകളിൽ തന്നെയാണ് സോൾ എന്ന് പറയുന്നത്. അതാണ് ഈ ലാഡറിൽ കാണിച്ചു തന്നിരിക്കുന്നത്. ഒന്നും ബുദ്ധിമുട്ടാണെന്നല്ല, ആദ്യം നമ്മുടെ ബോഡി, അതിന് ശരീരത്തിന് ശക്തിയില്ലാത്ത സമയത്ത്, ആത്മാവില്ലാത്ത സമയത്ത് അത് ഏറ്റവും ഇതാണ് ഡെഡ് സ്റ്റേജിലായിരിക്കുന്നത്. അതിന് ആത്മാവ് വരുമ്പോഴേക്കും, പരമാത്മാവും കൂടി ആത്മാവ് വരുമ്പോഴേക്കും അതിന്റെ നെക്സ്റ്റ് സ്റ്റേജ് സെൻസസ് അത് വർക്കിംഗ് ആവുന്നു. സെൻസസിനേക്കാളും കുറച്ചും കൂടി മുകളിലാണ് മൈൻഡ് എന്ന് പറയുന്നത്. മൈൻഡിനേക്കാളും കുറച്ചും കൂടി ഉയരത്തിലാണ് ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ഇന്റലിജൻസിനേക്കാളും ഉയരത്തിലാണ് സോൾ. നമ്മൾ മൈൻഡ് കൺട്രോൾ എങ്ങനെയാ ചെയ്യുന്നത്, അതിന് ആ രീതിയിൽ തന്നിരിക്കുന്നത്. ശാരീരിക സ്ഥിതിയെക്കാളും മുകളിലാണ് ഇന്ദ്രിയ സ്ഥിതി എന്ന് പറയുന്നത്. അതിനേക്കാളും മുകളിലാണ് മാനസിക സ്ഥിതി. അതിനേക്കാളും മുകളിൽ ബുദ്ധി. നമ്മളിപ്പോ പറഞ്ഞാൽ സെയിം ലാഡറാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതിനേക്കാളും മുകളിൽ ആത്മീയ സ്ഥിതി എന്ന് പറയുന്നത്. ഇനി ഭഗവാൻ പറഞ്ഞു കാമത്തെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്. ബുദ്ധിക്കും അതീതനാണ് ഭഗവാൻ എന്നറിഞ്ഞുകൊണ്ട് ഋഷികേശനായിട്ടുള്ള ഭഗവാനിൽ തന്നെ എല്ലാം സമർപ്പിക്കുക. ആത്മീയ ശക്തിയും എന്താണോ നമ്മൾക്കുള്ള ശക്തി, നമ്മളുടെ 24 തത്വങ്ങൾ നമ്മൾ പഠിച്ചതാണ് 13th ലെസണിൽ. അതെല്ലാം കൂടി 24 തത്വങ്ങളും എന്റെ ശരീരവും പിന്നെ മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്ന് പറയുന്നതും എല്ലാം കൂടി ഭഗവാന്റെ തൃപാദങ്ങളിൽ സമർപ്പിക്കുക. ഭഗവാൻ എവിടേക്കാണോ കൊണ്ടുപോകേണ്ടത് അത് വളരെ ഡീസന്റ് ആയിട്ട് ഭഗവാന്റെ ഡ്യൂട്ടി ചെയ്തു കൊള്ളും. ഓക്കെ, നമ്മൾക്കിനി നെക്സ്റ്റ് ഇത് ചെയ്യാം. നെക്സ്റ്റ് ഷെയർ ചെയ്തിട്ട് ഒരു സെക്കൻഡ്. ഓക്കെ, 4th ലെസൺ ജ്ഞാനയോഗം നമ്മൾക്കിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത് കർമ്മയോഗത്തിൽ എന്തിനാ വന്നിരിക്കുന്നത്? കർമ്മവും ജ്ഞാനവും എല്ലാം ഇത് മിക്സ്ഡ് ആയിട്ടുള്ളതാണ് ഭഗവാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതീന്ദ്രിയം എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? അത് അത്രത്തോളം നമ്മളുടെ ചിന്തകൾക്കും മേലെയാണ്, ബിയോണ്ട് അവർ സെൻസസ് ആണ്. ഇറ്റേണൽ എന്നൊക്കെ പറയുന്ന അതീന്ദ്രിയ ജ്ഞാനമാണ് ഇന്ന് നമ്മൾ ഭഗവാൻ പറയാൻ പോകുന്നത്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾക്ക് പതുക്കെ പോവാം. എന്തെങ്കിലും ഫാസ്റ്റ് ആയിട്ട് എന്തെങ്കിലും മനസ്സിലാവാത്തത് എന്തെങ്കിലും പറയുക, കമ്പൽസറി ആയിട്ട് ചോദിക്കുക. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ഇത് ശ്രീ ശ്രീ രാധേ ഗോവിന്ദ മന്ദിറിലെ ഡീറ്റീസ് ആണ്. തൊഴുതുകൊണ്ട് നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അധ്യായം 4. നമ്മള് ചാപ്റ്റർ 4 നമ്മൾക്ക് എന്തൊക്കെയാണുള്ളത് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. നമ്മൾക്ക് കൃഷ്ണാവബോധം, കൃഷ്ണ കോൺഷ്യസ്നസ് എന്നുള്ളത് 4.1 to 10 വരെയാണുള്ളത്. അത്രയും ശ്ലോകങ്ങളിലാണ് 1 തൊട്ട് 10 വരെയുള്ള ശ്ലോകങ്ങളിൽ ഏവം പരമ്പര പ്രാപ്തം എന്നുള്ളത് അവർ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേർഡ്. പിന്നെ എന്താണ്? ഭഗവാൻ തന്നെ വർണ്ണാശ്രമം എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് ഞാൻ തന്നെ എന്ന് ഭഗവാൻ പറയുന്നത് 11 to 15. 11th ശ്ലോകം ഏതാണ്? ഞാൻ തന്നെ നിന്നെ റെസിപ്രൊക്കേറ്റ് ചെയ്യുന്നു. നീ എങ്ങനെയാണോ എന്നെ സറണ്ടർ ചെയ്യുന്നത്, യഥാമാം പ്രപദ്യന്തി താം തഥൈവ ഭജാമ്യഹം മമ വർമാനുവർത്തന്തി മനുഷ്യ പാർത്ഥ സർവശഃ. പിന്നെ മൂന്നാമത്തേത് 16 to 24 കർമ്മയോഗത്തെ പറ്റി വീണ്ടും ഭഗവാൻ പറയുന്നു. പിന്നെ 25 to 33 പറയുന്നത് ജ്ഞാനത്തെ കുറിച്ചാണ്. ലാസ്റ്റ് 34 to 42 പറയുന്നത് ഭഗവാൻ എങ്ങനെയാണ് ഗുരുവിൽ നിന്ന് ജ്ഞാനം സമ്പാദിക്കേണ്ടത്. ഇത് ജസ്റ്റ് ഒരു ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ എത്ര ശ്ലോകങ്ങളായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ബൈ ഹാർട്ട് ചെയ്യാനൊന്നുമില്ല, ജസ്റ്റ് മനസ്സിലാക്കാനുള്ളതേ ഉള്ളൂ. വായിച്ചു നോക്കുമ്പോഴേക്കും നമ്മൾക്ക് അതൊക്കെ മനസ്സിലാവും. ഇപ്പൊ 4.1 to 4.10 എന്ന് പറയുന്ന പോർഷനാണ്. അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നതാണ് നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, പരമ്പര എന്ന് പറയുന്നത് ഭഗവാൻ ഇതില് പരമ്പരയെ കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ എന്തുകൊണ്ടാ പരമ്പരയായിട്ട് നമ്മൾ ചെയ്യേണ്ടത്? ഏതെങ്കിലും ഒരു ഗുരുവിനെ, നമ്മൾക്ക് എത്രയോ ഗുരുക്കന്മാരുണ്ട്, എല്ലാവരെയും നോക്കിയാൽ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ അറിവുകൾ കിട്ടാനുണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഗുരു എന്ന് നമ്മൾക്ക് പറയാം. പക്ഷേ നമ്മള് സ്പിരിച്വൽ ബുക്സ്, സ്ക്രിപ്റ്റേഴ്സ്, അതുപോലെയുള്ള കാര്യങ്ങൾ, വ്യാഖ്യാനങ്ങളൊക്കെ എത്രയോ വ്യാഖ്യാനങ്ങളുണ്ട് ഭഗവത്ഗീതയ്ക്കൊക്കെ. പക്ഷേ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടത് ബോണഫൈഡ് ആയിട്ടുള്ള ഗുരുവിൽ നിന്നാണ്. അതുകൊണ്ടാണ്
ഗുരു ശിഷ്യ പരമ്പരയിലൂടെ കൃഷ്ണനെ കുറിച്ച് അറിയുക എന്ന് പറയുന്നത്. എന്നാൽ മാത്രമേ നമ്മൾക്കത് തുറന്നു വരുള്ളൂ. ആ സത്യം എന്ന് പറയുന്നത്, ഇപ്പൊ സത്യം അറിയുന്നതിലൂടെ കൃഷ്ണനെ അഭയം പ്രാപിക്കുന്നവൻ ശുദ്ധീകരിക്കപ്പെടുകയും, എന്തുകൊണ്ടാണ് നമ്മൾ അത് വായിക്കേണ്ടതും പഠിക്കേണ്ടതും? സദാസേവ്യ ശ്രീമദ് ഭാഗവതി കഥ യസ്യ ശ്രവണ മാത്രേണ ഹരിശ്ചിത്തം സമാശ്രയേത്. കേൾക്കുന്നത് കൊണ്ട് മാത്രം നമ്മളുടെ ചെവിയിലൂടെ ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? ചിത്തത്തിൽ വന്ന് ആശ്രയിച്ചിരിക്കുന്നു. നമ്മളുടെ ശരീരത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ്? പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇവിടെ വന്നിരിക്കുന്നത്. നമ്മളുടെ അമൃതാണ് നമ്മളുടെ കൃഷ്ണ കഥ എന്ന് പറയുന്നത്. കൃഷ്ണ കഥ ഉള്ളത് എവിടെയാ? ഈ ത്രോട്ടിലാണുള്ളത്. ആ ത്രോട്ടിൽ എത്രയോ നാളുകളായിട്ട് നമ്മൾ ശേഖരിച്ച ഹൃദയം മുഴുവനും നിറഞ്ഞിരിക്കുന്ന, ആ ഹൃദയത്തിൽ നിറഞ്ഞു വരുന്ന കഥ എന്ന് പറയുമ്പോൾ അത് അമൃത തുല്യമാണ്. അത് ഈ ത്രോട്ടിലൂടെ വരുമ്പോൾ നമ്മളുടെ നാവും അമൃത തുല്യമായിട്ട് വരുന്നു. അത് നമ്മൾ കേൾക്കുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മളുടെയും ഹൃദയത്തിലേക്ക് ആ കൃഷ്ണ കഥ കയറി പോവുകയും ചെയ്യുന്നു. അമൃത തുല്യമായ അമൃതവാണിയായിട്ടുള്ള കൃഷ്ണ കഥ ഭഗവാൻ ആദ്യം തന്നെ പറയാൻ പോവുകയാണ്. ഇന്ന് നീ കേട്ടുകൊണ്ടിരിക്കുന്ന 5100 ഏകദേശം 5100 ഇയേഴ്സ് ആയിട്ടുണ്ട് നമ്മളുടെ ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട്, ഭഗവത്ഗീത പറഞ്ഞു കഴിഞ്ഞിട്ട്. പക്ഷേ അതിനേക്കാളും എത്രയോ വർഷങ്ങൾക്ക് മുൻപ്, കോടി വർഷങ്ങൾക്ക് മുൻപ് ഇത് നിലനിന്നിരുന്നതാണ് അർജുന. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ് എന്ന് കൃഷ്ണൻ പറഞ്ഞു തരുന്നു. ശ്രീ ഭഗവാൻ വാച്ച് ഫസ്റ്റ് ശ്ലോകമാണ്. ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹം അവ്യയം വിവസ്വാൻ മനവേതഃ മനോരിക്ഷ്വാകവേ ബ്രവീത്. ഭഗവാൻ പറയുന്നു, ഈ ശ്രേഷ്ഠമായ ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹം അവ്യയം, അവ്യയമായിട്ടുള്ള ഈ യോഗം, ശ്രേഷ്ഠമായിട്ടുള്ള യോഗത്തെ ഞാൻ സൂര്യദേവനായിട്ടുള്ള വിവസ്വാന് പറഞ്ഞു കൊടുത്തു. എപ്പോഴാണ്? 12,04,00,000 വർഷങ്ങൾക്ക് മുൻപ് വിവസ്വാൻ എന്ന് പറയുന്ന സൂര്യദേവനെ ഇത് ഉപദേശിച്ചു കൊടുത്തു. വിവസ്വാൻ അത് മനുവിനെ പറഞ്ഞു കൊടുത്തു. മനു ആരാണ്? 14 മനു ഉണ്ട് നമ്മൾക്ക്. മനു എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യരുടെ രാജാവ്, മാനവർ എന്നതുകൊണ്ടാണ് നമ്മളെ പറയുന്നത്. മനു എന്ന് പറയുന്ന രാജാവ് നമ്മൾക്കുണ്ട്. നമ്മൾക്ക് കാണാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ, ദേവലോകത്ത് ഇരിക്കുന്നുണ്ട്. മനു സ്വന്തം പുത്രനായിട്ടുള്ള ഇക്ഷ്വാകുവിന് ഇത് പറഞ്ഞു കൊടുത്തു. ഇക്ഷ്വാകു ആരാണ്? മനുപുത്രനാണ്. നമ്മുടെ ശ്രീരാമചന്ദ്രന്റെ വംശത്തിലെ ആദ്യത്തെ രാജാവാണ് ഇക്ഷ്വാകു എന്ന് പറയുന്നത്. അതിന് മുകളിൽ ആരാണ്? മനു ആണ്. അപ്പൊ വൈവസ്വത മനു എന്ന് പറയുന്ന മനു, നമ്മൾക്ക് 14 മനു ഉണ്ട്. ഓരോ പേരിലുള്ള മനു എന്ന് പറയുന്നത്. സൂര്യദേവനും അതുപോലെ തന്നെ ആദിത്യന്മാരും നമ്മൾക്ക് 12 എണ്ണം ഉണ്ട്. ഇവിടെ വിവസ്വാൻ എന്ന് പറയുന്ന സൂര്യനാണ് ഭഗവാൻ ഇത് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പൊ 12,04,00,000 വർഷങ്ങൾക്ക് മുൻപാണ് ഇത് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പം ഇങ്ങനെ പരമ്പരയായിട്ട് വന്നിട്ടുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ നമ്മളോട് പറയുന്നത്, ഏവം പരമ്പരാപ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേ നേഹ മഹതാ യോഗോ നഷ്ട പരം തപ. അപ്പം ശിഷ്യ പരമ്പരയിലൂടെ കിട്ടിയിട്ടുള്ള ഈ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഈ ജ്ഞാനം എന്ന് പറയുന്നത് എഴുതി വെച്ചിട്ടുള്ളതായിരുന്നില്ല, നമ്മൾ പറഞ്ഞു പഠിക്കുന്നതായിരുന്നു. ശ്രുതി എന്ന് പറയുന്നത് ഭഗവാന്റെ ശ്വാസത്തിലൂടെ വന്നതാണ് ഇതൊക്കെ. അപ്പം അതുകൊണ്ട് നമ്മൾ പഠിക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ കുറേയൊക്കെ പഠിച്ചു കഴിയുമ്പോഴേക്കും ചിലവർക്കൊക്കെ മറവി ഉണ്ടാവും, കൂടുതൽ മറവി ഉണ്ടാവും. എഴുതി വെച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ മറന്നു പോവും. അങ്ങനെ ഈ ശൃംഖല എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരുന്ന ആ ഒരു ലൈൻ എന്ന് പറയുന്നത് മുറിഞ്ഞു പോവുകയും നഷ്ടപ്രായമാവുകയും ചെയ്തു. അതുകൊണ്ടാണ് അർജുന ഇപ്പൊ നിനക്ക് ഇത് പറഞ്ഞു തരുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവത്ഗീത എഴുതി വെച്ചിട്ടില്ലായിരുന്നു. ഞാൻ ആദ്യം സൂര്യദേവന് കൊടുത്തു. അത് ജ്ഞാനം എന്ന് പറയുന്നത് സൂര്യദേവൻ ആർക്ക് കൊടുത്തു? വിവസ്വാൻ എന്ന വൈവസ്വത മനുവിന് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം മനു അത് ആർക്ക് പറഞ്ഞു കൊടുത്തു? ഇക്ഷ്വാകു എന്ന് പറയുന്ന സ്വന്തം പുത്രന് പറഞ്ഞു കൊടുത്തു. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുക എന്ന് പറയുന്നത്? പരമ്പരയായിട്ട് മാത്രം പോവുക എന്ന് പറയുന്നത്. നമ്മൾക്ക് 4 പരമ്പരയുണ്ട്. ലോർഡ് ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങി മധ്വാചാര്യർ, അതാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. മധ്വാചാര്യരിലൂടെ, വേദവ്യാസനിലൂടെ ഒക്കെ, നാരദ മഹർഷിയിലൂടെ ഒക്കെ വന്നു ചേർന്നതാണ് നമ്മളുടെ പ്രഭുപാദരുടെ ഇസ്കോൺ എന്ന് പറയുന്നത്. നമ്മൾ മധ്വ ഗൗഡീയ പരമ്പര എന്ന് പറയുന്നത്. ഗൗഡീയം എന്ന് പറഞ്ഞാൽ രാധാകൃഷ്ണ സങ്കല്പത്തിൽ നമ്മൾ ഭഗവാനെ
ആരാധിക്കുന്നു എന്നാണ് അർത്ഥം. കോൺജുഗൽ റിലേഷൻഷിപ്പ് എന്ന് പറയും, ദാമ്പത്യം എന്ന് പറയും. ശ്രീലക്ഷ്മി, നമ്മൾ കൃഷ്ണനിൽ നിന്ന് തുടങ്ങി മഹാലക്ഷ്മിയിലൂടെ രാമാനുജാചാര്യർ, നമ്മൾ ധാരാളം പറഞ്ഞിട്ടുണ്ട് രാമാനുജാചാര്യരെ പറ്റിയൊക്കെ. വിശിഷ്ടാദ്വൈത പ്രചരിപ്പിച്ചത്, മധ്വാചാര്യർ എന്താ പ്രചരിപ്പിച്ചത്? ദ്വൈതം എന്നതാണ്. ഭഗവാന്റെ അംശമാണ് നമ്മൾ, ഭഗവാനോളം പവേഴ്സ് നമ്മൾക്കില്ല എന്നുള്ളതാണ് ആര് പഠിപ്പിച്ചത്? മധ്വാചാര്യര്. വിശിഷ്ടാദ്വൈതം അത് തന്നെയാണ് കുറച്ചും കൂടി മോഡിഫൈഡ് ഫോമിൽ രാമാനുജാചാര്യർ അത് പറഞ്ഞു കൊടുത്തു. പക്ഷെ ഗുരുവായിട്ട് അവർ കാണുക മഹാലക്ഷ്മിയെ. പിന്നെയുള്ളത് രുദ്ര സമ്പ്രദായം. രുദ്ര സമ്പ്രദായത്തില് വിഷ്ണു സ്വാമി എന്ന് പറയുന്ന ആ ഗുരുവാണ് ആ പരമ്പരയിലൂടെ വന്നിട്ടുള്ളത്. പിന്നെ 4 കുമാര സമ്പ്രദായം എന്ന് പറയും. ബ്രഹ്മാവിൽ നിന്നും മനസ്സുകൊണ്ടുണ്ടാക്കിയതാണ്. മെന്റലി ക്ലോൺഡ് എന്നൊക്കെ പറയുന്ന കുട്ടികളാണ്, മെന്റലി ഉണ്ടായിട്ടുള്ള കുട്ടികളാണ് 4 കുമാരാസ്. അവരുടെയാണ് നിംബർക്കാചാര്യ എന്ന് പറയുന്ന ആ പരമ്പരയും. ഇതൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് ഭാരതത്തിൽ, അതും നന്നായിട്ട് നിലനിൽക്കുന്നുണ്ട് ഈ പരമ്പര എന്ന് പറയുന്നത്. ഇപ്പൊ മധ്വാചാര്യരുടെ പരമ്പര തന്നെ ഒന്ന് മാത്രമല്ല, ഇപ്പൊ പ്രഭുപാദര് ഒക്കെ ആയിട്ട് വന്നിട്ടുള്ള ശിഷ്യ പരമ്പര എന്ന് പറയുന്നത് അത് മാത്രമല്ല, അതുപോലെ ധാരാളം പരമ്പരകൾ അങ്ങനെ വന്നിട്ടുണ്ട് മധ്വാചാര്യരിൽ നിന്ന്, ഒന്ന് മാത്രമല്ല വന്നിട്ടുള്ളത്. ഓക്കെ, ഇത്രയും ക്ലിയർ ആയോ? ജസ്റ്റ് ബൈഹാർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, മനസ്സിലാക്കുക അത്രേ ഉള്ളൂ. ഓക്കെ, ഭഗവത്ഗീത ഇപ്പോഴും പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് കമ്പൽസറി ആയിട്ട് ബൈഹാർട്ട് ചെയ്യണം എന്നുള്ളതല്ല, നമ്മൾ പഠിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്, നമ്മൾ കൂടുതലും മനനം ചെയ്യുക എന്നുള്ളതാണ് പരമ്പര. എന്തുകൊണ്ടാ? ഭഗവാന്റെ പരമോന്നത വ്യക്തിത്വ ഭഗവാനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്, അത് ഇറ്റേണൽ ആയിട്ടുള്ള നോളജ് ആണ്. ഗീതയാണെങ്കിലോ ഗീതയെ കുറിച്ച് നമ്മൾ ഭൗതിക വ്യാഖ്യാനം എന്ന് പറയുന്നത് നമ്മൾ അവോയ്ഡ് ചെയ്യുക. മായാവാദീസ് ഒക്കെ എഴുതിയിട്ടുള്ളതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. ഭഗവാന്റെ കാരുണ്യമാണ് വേണ്ടത്. നമ്മൾക്ക് ആദ്യം വേണ്ടത് കർപ്പണ്യ ദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വം ധർമ്മ സമ്മോധ ചെയ്ത ശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം സാധിമാം ത്വാം പ്രപന്നം. ആ ഒരു ശിഷ്യനാണ് ഞാൻ ഭഗവാന്റെ എന്നുള്ള ഭാവത്തിൽ നമ്മൾ ഇരുന്നാൽ മാത്രമേ നമ്മൾക്ക് എന്തുണ്ടാവുള്ളൂ, നമ്മൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഭഗവാന്റെ കാരുണ്യം കിട്ടിയിട്ടുള്ള ഒരാളിൽ നിന്ന് തന്നെ വേണം നമ്മൾ ഭഗവത്ഗീത കേൾക്കാൻ. ആരുടെയെങ്കിലും നാവിൽ നിന്ന് കേട്ടിട്ട് കാര്യമില്ല, നമ്മൾക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ കർണൻ എന്താ പറ്റിയത്? കർണൻ നുണ പറഞ്ഞിട്ടാണ് പരശുരാമന്റെ അടുത്ത് നിന്ന് വിദ്യ വാങ്ങിച്ചത്. ഞാൻ രാജപുത്രനാണ് അല്ലെങ്കിൽ ബ്രാഹ്മണപുത്രൻ ഒന്നും അവരെ കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്ഷത്രിയന് മാത്രമേ ഞാൻ വിദ്യ കൊടുക്കുള്ളൂ എന്ന് പരശുരാമൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോയി പറഞ്ഞു എന്ത് സൂതന്റെ പുത്രനായിട്ടാ വളർന്നത്, പക്ഷേ പറഞ്ഞു ഞാൻ ക്ഷത്രിയനാണ് എന്ന് പറഞ്ഞു വാങ്ങിച്ചു. എന്നിട്ട് എന്താ സംഭവിച്ചത്? ലാസ്റ്റ് മൊമെന്റിൽ പരശുരാമൻ തന്നെ ശാപവും കൊടുത്തു, നിനക്കിത് ഉപകരിക്കാതെ പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. അവസാനം കർണൻ എന്താ സംഭവിച്ചത്? കൃഷ്ണനും അർജുനനും കൂടി കൊല്ലുകയാ ഉണ്ടായത്. ശരിക്കും ആ ഒരു വിദ്യയും ഓർമ്മ വന്നില്ല ആ സമയത്ത്. അതുപോലെ ആയിട്ട് മാറും ഭഗവാന്റെ കാരുണ്യമില്ലാതെ നമ്മൾ ഭഗവത്ഗീത സ്വീകരിച്ചു കഴിഞ്ഞാൽ. അപ്പം അതാണ് ശരിയായ യോഗ്യത. എന്താണ്? ഈശ്വരന്റെ കാരുണ്യം എന്ന് പറയുന്നത്. അപ്പം യോഗ്യതയുള്ള ഒരാളിന്റെ അടുത്ത് നിന്ന്, പഠിച്ചിട്ടുള്ള ഒരാളുടെ അടുത്ത് നിന്ന് മാത്രമേ നമ്മൾക്കത് പാടുള്ളൂ. ഇതില് നമ്മള് ലോർഡ് ബ്രഹ്മ എന്ന് പറയില്ല, ബ്രഹ്മാവിന്റെ ആയുസ്സിനെ കുറിച്ചാ പറയുന്നത്. ഇംഗ്ലീഷിലാണ് എഴുതിയിരിക്കുന്നത്, അതിൽ ടെൻഷൻ ഒന്നും അടിക്കണ്ട. നിങ്ങള് ലൈഫ് ഓഫ് ബ്രഹ്മ എന്ന് പറയുന്നത് ജസ്റ്റ് അത് ബൈഹാർട്ട് ചെയ്യാനൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് മനസ്സിലാക്കിയാൽ മതി. കൽപ്പം എന്ന് പറയുന്നതാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത്. അത് എങ്ങനെയാണ് 1000 ചതുർയുഗം എന്ന് പറയുന്നത്? ചതുർയുഗം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് 4 യുഗങ്ങളാണ്, സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്ന് പറയുന്നത്. അത് 1000 പ്രാവശ്യം ചതുർയുഗം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കൽപ്പം എന്ന് പറയുന്ന ഒരു ദിവസമായി. അതേ അളവിൽ തന്നെ ബ്രഹ്മാവിന് രാത്രിയുമുണ്ട്. അപ്പം അത്രയും കഴിഞ്ഞാൽ അത് 100 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ 100 വർഷങ്ങൾ അതുപോലെ പോയി കഴിഞ്ഞാൽ ബ്രഹ്മാവിന്റെ ഒരായുസ് തീർന്നു. അതുപോലെ മൻവന്തരം എന്ന് പറയുന്നത് ഒരു മനു എത്ര കാലം ഭരിക്കണം എന്നുള്ളത്. ബ്രഹ്മാവിന്റെ പുത്രനാണ് മനു. 14 പേരുണ്ട്, മാറി മാറി വരും. അത് 71 ചതുർയുഗമാണ് നമ്മളുടെ മൻവന്തരം എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെയുള്ളത് 4 യുഗങ്ങളാണ്. ഏകദേശം 24 ലക്ഷം വർഷമാണ് നമ്മളുടെ ഫസ്റ്റ് സത്യയുഗം എന്ന് പറയുന്നത്. 12 പോയിന്റ് സംതിങ് വർഷങ്ങളാണ് ത്രേതായുഗം. 8 വർഷങ്ങളാണ് നമ്മളുടെ ദ്വാപരയുഗം. 4.32 എന്ന് പറയുന്ന അത്രയും ലാക്സ് ഇയേഴ്സ് ആണ് നമ്മളുടെ കലിയുഗം എന്ന് പറയുന്നത്. ഇത്രയും ജസ്റ്റ് മനസ്സിലാക്കുക. 1000 ചതുർയുഗം കൂടിയതാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസം. അത്രയും തന്നെ രാത്രിയും അത് 100 പ്രാവശ്യം
പിന്നിട്ട് വന്നാൽ ഇപ്പോൾ നമ്മളുടെ ബ്രഹ്മാവിന്റെ ജീവിതം 50 വർഷം കഴിഞ്ഞിരിക്കുന്നു, ഇനിയും 50 വർഷമുണ്ട്. അപ്പം ഇതൊക്കെ അതിന്റെ ഇതാണ്, നമ്പേഴ്സ് ആണ്. അത്രയും ബൈ ഹാർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മള് ലൈഫ് സൈക്കിൾസ് ഓഫ് മനു എന്നൊക്കെ പറയുന്നതൊന്നും നമ്മൾ ബൈ ഹാർട്ട് ചെയ്യേണ്ട. 27 സൈക്കിൾസ് ഓഫ് 4 യുഗാസ് ഓവർ, ഇപ്പൊ ഇത്രയും കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. അത്രയും നമ്മള് പ്രഭുപാദരുടെ ബുക്കിൽ 8th ലെസൺ ആകുമ്പോഴേക്കും കുറച്ച് നമ്മളൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് അതിൽ പഠിക്കും. ഇത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ തന്നു എന്നേ ഉള്ളൂ. 12 കോടി 4 ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് വിവസ്വാനോട് ഭഗവാൻ ഗീത ഉപദേശിച്ചു കൊടുത്തു. ഇനി മഹാഭാരതത്തിൽ ശാന്തി പർവത്തിൽ ഗീതയുടെ ചരിത്രം നമ്മൾക്ക് ഇങ്ങനെ കണ്ടെത്താൻ സാധിക്കും. എങ്ങനെയാണ്? ത്രേതായുഗത്തിന്റെ തുടക്കത്തിൽ, ത്രേതായുഗം എന്ന് പറയുന്നത് ശ്രീരാമചന്ദ്രനുള്ള ആ യുഗം എന്ന് പറയുന്നത്, പരമോന്നതമായിട്ടുള്ള ഈ ബന്ധത്തിന്റെ ശാസ്ത്രം വിവസ്വാൻ മനുവിന് കൈമാറി. അപ്പൊ ത്രേതായുഗത്തിലാണ് മനുവിന് ഇത് പറഞ്ഞു കൊടുത്തത്. മനുഷ്യരാശിയുടെ പിതാവായ മനു അത് തന്റെ മകൻ മഹാരാജ ഇക്ഷ്വാകുവിനും പിന്നെ മഹാരാജ ഇക്ഷ്വാകുവിന് പറഞ്ഞു കൊടുത്തു. ശ്രീരാമൻ എന്ത് ചെയ്തു? മനു ശ്രീരാമചന്ദ്രനും ഇത് പറഞ്ഞു കൊടുത്തു. പ്രത്യക്ഷപ്പെട്ട രഘുരാജവംശത്തിന്റെ പൂർവികൻ. അതുകൊണ്ട് മഹാരാജ ഇക്ഷ്വാകുവിന്റെ കാലം മുതൽ ഭഗവത്ഗീത മനുഷ്യ സമൂഹത്തിൽ അവരവരുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ആ കുട്ടികൾക്കായിട്ട് ഇങ്ങനെ പകർന്ന് വന്നു. ഇത്രയും വർഷങ്ങൾ നമ്മളുടെ കലിയുഗമൊക്കെ എത്ര വർഷമായി എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. ഓക്കെ, അത്ര പേടിക്കാനൊന്നും ഇല്ല, ഇത് ബൈഹാർട്ട് പഠിക്കണം എന്നൊന്നുമില്ല, ജസ്റ്റ് മനസ്സിലാക്കുക. ഓക്കെ, ബ്രഹ്മാവിന്റെ ഒരു ദിവസം എത്ര വർഷമാണ്, ഒരു മണിക്കൂർ എത്രയാണ്, ഒരു മിനിറ്റ് എത്രയാണ്, ഒരു സെക്കൻഡ് എത്രയാണ് എന്നൊക്കെയുള്ളത്. ഇത്രയും ഇയേഴ്സ് ആണ്. ഇതൊക്കെ നമ്മൾ വളരെ വലിയ സംഖ്യയാണ് എന്ന് നമ്മൾക്ക് തോന്നും. പക്ഷേ ഭഗവാന് ജസ്റ്റ് ഒരു കണ്ണടച്ച് തുറക്കുന്ന ഒരു സമയം മാത്രമേ ഇത്രയും വർഷങ്ങളാവുന്നുള്ളൂ. അപ്പൊ ഇനി 4.3 ഭഗവാൻ പറയുന്നു, സേവായമയാതേഭ്യ യോഗ പ്രോക്ത പുരാതന ഭക്തോസിമേ സഖാചേതി രഹസ്യം ഖേദുത്തമം. എന്തുകൊണ്ടാ ഞാൻ നിനക്ക് ഇതൊക്കെ പറഞ്ഞു തരുന്നത്? ഈ വിവസ്വാനൊക്കെ കൊടുത്തിട്ടുള്ള അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള നോളജ് ഞാൻ നിനക്ക് എന്തുകൊണ്ടാ പറഞ്ഞു തരുന്നത്? നീ എന്റെ ഭക്തനാണ് എന്ന് പറഞ്ഞു, നീ എന്റെ മിത്രമാണ്, കസിനാണ്. അതുകൊണ്ടാണ് പരമപുരുഷനുമായി ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്ന ഈ ശാസ്ത്രം, പുരാതനം ഉത്തമമായിട്ടുള്ള ഈ ശാസ്ത്രം ഞാൻ നിനക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നീ എന്റെ ഫ്രണ്ടാണ്, ശിഷ്യനാണ്. അതൊക്കെ കൊണ്ട് നിനക്ക് അർഹതയുണ്ട്, ഇത് കേൾക്കാനായിട്ട് നിനക്ക് ആ കഴിവുണ്ട്. ഇത്രയും കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഗീത കേൾക്കാനായിട്ട്, ഈ ജ്ഞാനം കേൾക്കാനായിട്ട് നിനക്ക് കഴിവുണ്ട് എന്ന് ഭഗവാൻ ആ ഒരു ഉറപ്പിൽ പറയുന്നു. ഭഗവാന്റെ കസിനാണ്, ഫ്രണ്ടാണ്. ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു എന്താണ്? ഭക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാമാം ശാന്തിമൃച്ഛതി. സുഹൃത്താണ്, എല്ലാ ജീവജാലങ്ങൾക്കും സുഹൃത്താണ് എന്ന് ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുന്നു. അർജുനന്റെ സംശയം, എത്ര വർഷം മുൻപ് എങ്ങനെയാ കൃഷ്ണ നീ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്? നിനക്കും എനിക്കും ഏകദേശം ഒരേ പ്രായമല്ലേ? അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വത കഥമേതദ്വിജാനീയാം ത്വമാദോ പ്രോക്തവാനിതി. വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങേക്കാൾ വളരെ മുൻപ് ജനിച്ചതാണ്. അങ്ങ് വിവസ്വാൻ ഉപദേശം കൊടുത്തു എന്ന് ഞാൻ എങ്ങനെയാ വിശ്വസിക്കുക? നമ്മൾക്കൊക്കെ തോന്നാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്? എത്രയോ കോടി വർഷങ്ങൾക്ക് മുൻപ്. കൃഷ്ണനാണെങ്കിലോ നവയൗവനമാണ്, എപ്പോഴും യൂത്ത് ആണ് കൃഷ്ണൻ എന്ന് പറയുന്നത്. ദേവകീ ദേവിയുടെ ഉദരത്തിൽ നിന്നും രൂപം കൊണ്ടതും ജന്മമെടുത്തതും യശോദമ്മയുടെ വീട്ടിൽ ജനിച്ചു വളർന്നതും എല്ലാം അറിയാം അർജുനൻ. അതുകൊണ്ടാ ചോദിക്കുന്നത്. അപ്പം ആ ഒരു മഹാത്മ്യം ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഈ അർജുനൻ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചത് ഭഗവാൻ തന്റെ സ്ഥാനം ആ സമയത്ത് വെളിപ്പെടുത്തുന്നു. ഭഗവാൻ തന്നെ കുറിച്ച് പറയുന്നു. ശ്രീ ഭഗവാൻ ഉപാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവചാർജുന. നിന്റെയും എന്റെയും എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു, എണ്ണമറ്റ ജന്മങ്ങൾ. ബഹൂനിമേ എത്രയോ അധികം, ജന്മാനി തവചാർജുന ജന്മങ്ങളാണ് കഴിഞ്ഞു പോയിരിക്കുന്നത്. താന്യഹം വേദ സർവാണി, എനിക്കതൊക്കെ ഓർമ്മയുണ്ട് അർജുന. നത്വം വേദ പരന്തപ, നിനക്ക് അതൊന്നും ഓർമ്മയില്ല അർജുന. സാധാരണ ജീവജാലങ്ങൾക്ക് അതൊന്നും. ഒരു സെക്കൻഡ്, നിനക്കതൊന്നും ഓർമ്മയില്ല എന്ന് ഭഗവാൻ പറയുന്നു അർജുനനോട്. ബഹൂനിമേ വ്യതീതാനി ധാരാളം നമ്മൾ ജീവിച്ചു കഴിഞ്ഞു, പക്ഷെ നിനക്കതൊന്നും ഓർമ്മയുണ്ടാവില്ല. അപ്പം ഭഗവാൻ എന്താണ് പറഞ്ഞുകൊണ്ട് വരുന്നത്?
ഭഗവാൻ ഇതാണ് എന്റെ ഇറ്റേണൽ ബോഡിയാണ്, ഞാൻ ഭഗവാനാണ്, ഈശ്വരനാണ്, സ്പിരിച്വൽ ആണ്. പക്ഷെ നീയോ, നീ മെറ്റീരിയലിസ്റ്റിക് ബോഡിയാണ് നിനക്കുള്ളത്. നിന്റെ ഉള്ളിലുള്ളത് സ്പിരിച്വൽ ആണെങ്കിൽ പോലും നിനക്ക് നിന്റെ ബോഡി എന്ന് പറയുന്നത് അതിന് അത്രയും മെമ്മറി ഉള്ളൂ. നമ്മൾ ഇന്നലെ എന്താ ചെയ്തത്, എന്താ ചോദിച്ചത്, ആരോടെങ്കിലും ഡിസ്കസ് ചെയ്തത് നമ്മൾ മറന്നു പോകും. അപ്പം ഭഗവാൻ പറയുന്നു അജോപി സൻ അവ്യയാത്മാഭൂതാനാം ഈശ്വരോപി സൻ. ആദ്യമായിട്ട് ഭഗവാൻ ഈശ്വരനാണ് ഞാൻ എന്ന് പറയുന്നു. എനിക്ക് പിറവിയില്ല. അജൻ എന്ന് പറഞ്ഞാൽ പിറവിയില്ലാത്തവൻ. അജോപി, ഞാൻ അജോപിയാണ്, അജനാണ്. സന്നവ്യയാത്മാ, എന്റെ നാശമില്ലാത്ത ശരീരമാണ് അർജുന. ഭൂതാനാം ഈശ്വരോപി സൻ, ഈ കാണുന്ന ജീവജാലങ്ങൾക്കെല്ലാം ഈശ്വരനാണ് ഞാൻ. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നവൻ. പക്ഷെ അവൻ എവിടെയുണ്ട്? നമ്മളുടെ ഹൃദയത്തിലുണ്ട്. അതുകൊണ്ട് അച്ഛനും അമ്മയും നമ്മളോട് അമ്പലത്തിൽ പോയിട്ട് തൊഴൂ എന്ന് പറയുന്നു. ആദ്യം കണ്ണുകൊണ്ട് കണ്ടു തൊഴൂ എന്ന് പറയും. അതിനുശേഷം നമ്മൾ അതേ സമയം തന്നെ അവര് നമ്മളോട് പറയും കണ്ണടച്ചു തൊഴൂ ഇനി എന്ന് പറയും, ഉള്ളിൽ കണ്ടുകൊണ്ട് തൊഴൂ എന്ന്. അതാണ് ഭഗവാൻ പറയുന്നത് ഈശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ. എല്ലാ പ്രകൃതിയും സ്വാമധിഷ്ഠായി, ഈ പ്രകൃതിയിൽ എന്റെ ഇഷ്ടം കൊണ്ട് എന്റെ രൂപത്തിൽ എനിക്കിഷ്ടമുള്ള രൂപത്തിൽ സംഭവാമ്യാത്മമായ യുഗം തോറും എനിക്കിഷ്ടമുള്ള രീതിയിൽ എന്റെ ആദിമമായും അതീന്ദ്രിയമായിട്ടുള്ള രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് അവതരിക്കുന്നത്? ഭഗവാനിനി അതാണ് പറയാൻ പോകുന്നത്. 4th ലെസണിൽ ഭഗവാൻ എന്തിനാണ് അവതരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പൊ ഏത് അവതാരം എടുത്താലും അതിനൊക്കെ ഒരു റീസൺ ഉണ്ടാകും ഭഗവാൻ വരാനായിട്ട്. ഇത്രയും ക്ലിയർ ആയോ? നമ്മളുടെ നമ്മളും കൃഷ്ണനും തമ്മിലുള്ള വ്യത്യാസം, പരമാത്മാവും സൂപ്പർ സോൾ എന്ന് പറയുന്നതും നമ്മളുടെ സോൾ എന്ന് പറയുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത് അതീന്ദ്രിയം, ഇറ്റേണൽ ആണ്. നമ്മളുടെ ശരീരമാണെങ്കിലോ അത് മെറ്റീരിയൽ ആണ്. പക്ഷെ നമ്മളുടെ ഉള്ളിലുള്ളത് സ്പിരിച്വൽ ആണ്. ആ ഒരു സോൾ എന്ന് പറയുന്നത് നമ്മളെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. അതേസമയം മായ നമ്മളെ നിയന്ത്രിക്കുന്നു. ഭഗവാനെ നമ്മൾ തൊഴുമ്പോൾ മായയെ അതിക്രമിക്കാൻ നമ്മൾക്ക് സാധിക്കുന്നു. അതേസമയം കൃഷ്ണനാണെങ്കിലോ മായാപതിയാണ്. കൃഷ്ണൻ മായയെ കൺട്രോൾ ചെയ്യുന്നത് ഭഗവാൻ തന്നെയാണ്. ഇതാണ് നമ്മളും കൃഷ്ണനും തമ്മിലുള്ള വ്യത്യാസം. ക്വിസിലൊക്കെ ക്വിസ് വരുമ്പോഴേക്കും ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നാലും ഈ തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരിക. ഓക്കെ, ഡിഫറൻസ് ബിറ്റ്വീൻ കൃഷ്ണ ആൻഡ് കണ്ടീഷൻഡ് ലിവിങ് എൻറ്റിറ്റി എന്ന് പറയുന്നത് ഇറ്റേണൽ. നമ്മളുടെ ശരീരം കൃഷ്ണ എന്ന് പറയുന്നത് ഇറ്റേണൽ ആൻഡ് റിമെമ്പേഴ്സ് പാസ്റ്റ്. നമ്മൾക്ക് റിമെമ്പർ ചെയ്യാൻ പറ്റില്ല. പാസ്റ്റ്, പ്രസന്റ് ആൻഡ് ഫ്യൂച്ചർ എന്ന് പറയുന്നത് നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യമാണ്. നമ്മൾ ഇറ്റേണൽ ആണ് നമ്മളുടെ സോളെങ്കിൽ കൂടി നമ്മൾ മറന്നു പോകും. അതുപോലെ എല്ലാ ജന്മവും ഭഗവാന് അറിയാൻ സാധിക്കും. അതേസമയം നമ്മൾക്ക് ഡസ് നോട്ട് ചേഞ്ച്. ഭഗവാന്റെ ബോഡിക്ക് ഒരു ചേഞ്ചും വരുന്നില്ല. അതെപ്പോഴും നവയൗവനമാണ് ഭഗവാന്. അത് ഒരിക്കലും അവ്യയമാണ്, ഒരിക്കലും നാശമില്ലാത്തതാണ്. നമ്മളാണെങ്കിലോ നമ്മൾക്ക് ബോഡി ചേഞ്ചസ് ഉണ്ട്, നമ്മൾ മറന്നു പോകും, പിന്നെ നമ്മളുടെ നാശം സംഭവിക്കും. പിന്നെ ഭഗവാൻ സ്വന്തം ഇഷ്ടം കൊണ്ടാണ് ഭഗവാൻ വരുന്നത്. നമ്മളെ കർമ്മം നമ്മൾ ചെയ്തത് കൊണ്ട് പ്രാരബ്ധം അനുഭവിച്ച് തീർക്കാനായിട്ടാണ് വരുന്നത്. ബോഡി ഈസ് ട്രാൻസ്ഡെന്റൽ. ഭഗവാന്റെ ബോഡി എന്ന് പറയുന്നത് ഇറ്റേണൽ ആണ്, അത് ദിവ്യമാണ്. നമ്മളുടെയോ മെറ്റീരിയൽ ആണ്. നമ്മളുടെ ഭഗവാന്റെ ബോഡിക്കും ഭഗവാന്റെ സെൽഫ് എന്ന് പറയുന്നതിനും അത് അദ്വൈത എന്ന് പറയും. ഒന്ന് തന്നെയാണ്. സത്വം എന്ന് പറയുന്നത് ഒന്നാണ്. നമ്മളാണെങ്കിലോ നമ്മളുടെ സോള് വെറുതെ അങ്ങ് വന്നാൽ പോരാ, നമ്മൾക്കൊരു ബോഡി വേണം. അത് ചുമ്മാ വരുമ്പോഴാണ് നമ്മൾ പ്രേതം എന്നൊക്കെ പറയുന്നത്. ബോഡി ഇല്ലാത്ത ശരീരം, അത് സൂയിസൈഡ് ചെയ്യുമ്പോഴോ ആക്സിഡന്റിലൊക്കെ നമ്മൾ മരിച്ചു പോകുമ്പോഴൊക്കെ നമ്മൾക്കൊരു അനദർ ബോഡി കിട്ടും വരെ നമ്മൾക്ക് ചിലപ്പോൾ ഒരു ബോഡി കിട്ടിയില്ല എന്ന് വരും. ആ സമയത്താണ് നമ്മളെ പ്രേതം, ഭൂതം എന്നൊക്കെ പറയുന്നത്. അത് ഗോസ്ലി സ്പിരിറ്റ്സിന് വേണ്ടിയിട്ട് ഒരു വേൾഡ് ഉണ്ട്, നമ്മുടെ ഭൂമിക്ക് മുകളിലായിട്ട് ഒരു വേൾഡ് ഉണ്ട്. അപ്പൊ നമ്മൾക്ക് ഒരു എക്സ്റ്റേണൽ ബോഡി ഇല്ലെങ്കിൽ അത് ഗ്രോസ് ബോഡിയും വേണം, നമ്മൾക്ക് സട്ടിൽ ബോഡിയും വേണം. ഗ്രോസ് ബോഡി എന്താ? പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച നമ്മളുടെ ശരീരം. സട്ടിൽ ബോഡി എന്താ? മൈൻഡും നമ്മളുടെ ഇന്റലിജൻസും. ഫാൾസ് ഈഗോ എന്ന് പറയുന്നത് മനസ്സ്, നമ്മളുടെ ഇന്റലിജൻസ് ബുദ്ധി എന്ന് പറയുന്നതും. ഫാൾസ് ഈഗോ മിഥ്യ അഹങ്കാരം എന്ന് പറയുന്നതും. ഓക്കെ, ഇനി ഭഗവാൻ പറയുന്നു എന്തിനാണ് ഭഗവാൻ വരുന്നത്.
യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എവിടെയാണോ ധർമ്മത്തിന് ച്യുതി സംഭവിക്കുന്നത്, ക്ഷയം സംഭവിക്കുന്നത്, ധർമ്മം നശിച്ചു പോകുന്നത്, അപ്പോ ധർമ്മം അധർമ്മം തഴച്ചു വളരുന്നത് എവിടെയാണ്, എപ്പോഴാണ്? അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു. സൃജാമ്യഹം, ഞാൻ വരുന്നു. അഹം എന്ന് പറഞ്ഞാൽ ഞാൻ, സൃജാമി എന്ന് പറഞ്ഞാൽ ഞാൻ അവതരിക്കുന്നു. കംസൻ ദേവകി ദേവിയുടെയും വസുദേവരുടെയും കല്യാണം കഴിഞ്ഞ സമയത്ത് രഥമൊക്കെ തെളിച്ചുകൊണ്ട് പോകുന്നു. സ്വന്തം സഹോദരിയാണ്. എന്നിട്ട് ആ സമയത്ത് അശരീരി ഉണ്ടായി, ഇവരുടെ 8ാമത്തെ പുത്രൻ നിന്നെ വധിക്കും എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് ദേവകിയെ കൊല്ലാനായിട്ട് മുടിയെടുത്ത് പിടിച്ച് വലിച്ച് വാളുകൊണ്ട് കൊല്ലാൻ നിൽക്കുന്ന സീനാണ് നമ്മളിപ്പോ കാണുന്നത്. വസുദേവരെ പറഞ്ഞു, കുഞ്ഞല്ലേ കൊല്ലുക, ഇവളല്ലല്ലോ, അപ്പൊ കുഞ്ഞിനെ നിന്നെ ഏൽപ്പിക്കാം, എല്ലാ കുഞ്ഞുങ്ങളെയും ഏൽപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വസുദേവർ പറഞ്ഞു. എന്നിട്ടാണ് വിടുവിച്ചു കൊടുത്തത്. അപ്പൊ കംസൻ എന്ന് പറയുന്നത് കൊല്ലാനായിട്ട് വന്നിരിക്കുന്നു. അപ്പൊ അധർമ്മം എവിടെയാണോ വന്നിരിക്കുന്നത്, ഒരു സ്ത്രീയെ കൊല്ലുക എന്ന് പറയുന്നത്, അപ്പം ധർമ്മത്തിന് എവിടെയാണോ ക്ഷയം നേരിടുന്നത്, അധർമ്മം എവിടെയാണോ തഴച്ചു വളരുന്നത്, അപ്പോ ഭഗവാൻ അവിടെ അവതരിക്കുന്നു. പരിത്രാണായ സാധൂനം, ഭക്തരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും സാധുക്കളായിട്ടുള്ള ഭക്തരെ രക്ഷിക്കാനും വിനാശായ ദുഷ്കൃതം, ദുഷ്കൃതികളെ നശിപ്പിക്കാനുമായിട്ട് ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി സംഭവാമി യുഗേ യുഗേ, എല്ലാ യുഗത്തിലും ഞാൻ അവതരിക്കുന്നു അർജുന. അപ്പം നമ്മളിത് പഠിച്ചതാണ്. കൃഷ്ണൻ എന്താ ചെയ്തത്? ഒരു ആയുധവും എടുത്തില്ല കംസനെ കൊല്ലുവാനായിട്ട്. നമ്മൾ പഠിച്ചതാണ് അഷ്ടാംഗ സിദ്ധി. അഷ്ടാംഗ യോഗം നമ്മൾ ചെയ്യുമ്പോൾ 8 സിദ്ധികൾ നമ്മൾക്ക് കിട്ടും, അഷ്ടസിദ്ധികൾ നമ്മൾക്ക് കിട്ടും. ലഘിമ, ഗരിമ, മഹിമ, അതുപോലെയുള്ളത് ഏറ്റവും ചെറുതാകാനും ഏറ്റവും വലുതാകാനും ഏറ്റവും ഭാരം കൂട്ടാനും ഭാരം കുറയ്ക്കാനും ഈ സിദ്ധികളിൽ ഒന്നായിട്ടുള്ളതാണ് ഭഗവാൻ കംസനെ കൊല്ലാൻ യൂസ് ചെയ്തിരിക്കുന്നത്. എന്താണ്? ഭാരം കൂട്ടുകയാണ് ചെയ്തത്. എന്നിട്ട് കംസന്റെ അടുത്തേക്ക് വീണിട്ട് സ്വന്തം ഭാരം കൊണ്ട് മാത്രമാണ് കംസനെ വധിച്ചത്. അതിന് ശേഷമാണ് ഭഗവാനുടെ കംസന്റെ തല, ശിരസ് ചക്രം ഉപയോഗിച്ച് മാറ്റിയത്. പക്ഷെ ജസ്റ്റ് ഭാരം കൊണ്ട് മാത്രമാണ് ഭഗവാൻ കംസനെ വധിച്ചത്. ഓക്കെ, കൃഷ്ണന്റെ രൂപവും പ്രവർത്തനം. ഇനി നമ്മൾ എന്തിനാ ഇതൊക്കെ വായിക്കുന്നത്, ഇതെന്തിനാ പഠിക്കുന്നത്? നമ്മളെപ്പോഴും അമ്മൂമ്മമാര് എല്ലാ ദിവസവും സെയിം സ്റ്റോറീസ് പറഞ്ഞുകൊണ്ടിരിക്കും. എന്തുകൊണ്ടാ നമ്മളത് കേൾക്കുന്നത്? ഭഗവാൻ തന്നെ പറയുന്നു, ജന്മകർമ്മ ചമേ ദിവ്യം ഏവം യോ വേതി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. ജന്മകർമ്മ ചമേ ദിവ്യം, എന്റെ കർമ്മവും ജന്മവും എല്ലാം ദിവ്യമാണ് അർജുന. അത് ഏവം യോ വേതി തത്വതഃ, ആരാണോ ശരിയായി മനസ്സിലാക്കുന്നത്, ത്യക്വാദേഹം പുനർജന്മ, അവര് ശരീരം ത്യജിച്ചതിന് ശേഷവും നൈതി മാമേതി സോർജുന, എന്റെ അടുത്തേക്കാണ് എത്തുക. അവര് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ അവർ വീണ്ടും പിറക്കുകയില്ല. ഈ സ്റ്റോറി നമ്മൾ കണ്ടിട്ടുണ്ട്. അളകനന്ദ നദിയിൽ കുളിച്ചുകൊണ്ടിരുന്ന കുബേരപുത്രന്മാർ നളകൂബരനും മണിഗ്രീവനും എന്ത് ചെയ്തു? അവര് വാരുണി എന്ന മദ്യം കുടിച്ചുകൊണ്ട് യക്ഷസ്ത്രീകളുടെ കൂടെ, യക്ഷി എന്ന് നമ്മൾ മലയാളത്തിൽ പറയും, യക്ഷ സ്ത്രീകളുടെ കൂടെ കുളിച്ചുകൊണ്ടിരുന്നു. ജലക്രീഡകളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എന്തുണ്ടായി? നാരദ മഹർഷി അതിലൂടെ വന്നു. വസ്ത്രമൊന്നും ഇവർ ധരിച്ചിട്ടില്ല. യക്ഷസ്ത്രീകൾ നാരദ മഹർഷിയെ കണ്ടപ്പോഴേക്കും വേഗം വസ്ത്രം എടുത്തു കൊടുത്തു. ഇവര് ഞങ്ങള് കുബേരന്റെ മക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവര് അഹങ്കരിച്ചുകൊണ്ട് അവരതിലിരുന്നു. ഇപ്പൊ പുണ്യ നദിയില് വസ്ത്രമില്ലാതെ കുളിച്ചു. മാത്രമല്ല വൈഷ്ണവ കോപമുണ്ടായി, വൈഷ്ണവ പാപം ഉണ്ടാക്കി, വൈഷ്ണവ അപരാധം ചെയ്തു. നാരദ മഹർഷിയെ മാനിച്ചില്ല. അപ്പൊ നാരദ മഹർഷി അവർക്ക് വൃക്ഷമാകാനുള്ള ശാപം കൊടുത്തു. എന്നിട്ട് കൃഷ്ണ ഭഗവാന്റെ കൈകൾ കൊണ്ട് മോക്ഷവും കൊടുത്തു. അങ്ങനെയാണ് ഉരല് വലിച്ചു വന്നപ്പോഴേക്കും 2 അർജുന മരങ്ങളായിട്ട് നിന്നിരുന്ന നളകൂബരനും മണിഗ്രീവനും ഭഗവാൻ മോക്ഷം കൊടുത്തത്. അവര് പ്രാർത്ഥിച്ചു കൊണ്ടുപോയി. വാണി ഗുണാനു കഥനേ ശ്രവണോ കഥായം ഹസ്തൗ ച കർമ്മ സമന സ്തവപാദയോർണഹ സ്മൃത്യാം ശിരസ്തവ നിവാസ ജഗത് പ്രണാമേ. എല്ലാ ദിവസവും എനിക്ക് വാണി ഗുണാനുകഥനെ, എന്റെ നാവ് നിന്റെ നാമം ചൊല്ലുന്നതാകട്ടെ, എന്റെ കൈകൾ കൈ കൂപ്പുന്നതാകട്ടെ, നിന്റെ അമ്പലം അല്ലെങ്കിൽ എന്താണോ മൂർത്തി എന്താണോ അതെല്ലാം അഭിഷേകം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്റെ കൈകൾ യൂസ് ചെയ്യാൻ എനിക്ക് സാധിക്കുക. എന്റെ ശിരസ് നിന്റെ തൃപാദങ്ങളെ നമസ്കരിക്കുന്നതാകട്ടെ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഇവര് നമസ്കരിച്ചു പോയി അവിടുന്ന്. അപ്പം വീതരാഗ ഭയക്രോധ മന്മയാ മാമുപാശ്രിത. മ്യൂട്ട് ചെയ്യുക പ്ലീസ്. ഓക്കെ,
വീതരാഗ ഭയക്രോധ മന്മയാ മാമുപാശ്രിത ബഹവോ ജ്ഞാന തപസാ പൂത മദ്ഭാവമാഗതാഹ. അപ്പോൾ ഭഗവാൻ പറയുന്നു, രാഗം, ഭയം. രാഗം എന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങൾ, നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മൾക്ക് വേറെ ആയിട്ട് വേണം എന്നുള്ളത്. ഭയം എന്ന് പറയുന്നത് ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ പോലും നമ്മൾക്ക് ഭയമുണ്ടെങ്കിൽ നമ്മൾക്ക് അത്ര വിശ്വാസമില്ല എന്നല്ല അർത്ഥം. ക്രോധം, നമ്മൾക്ക് എല്ലാവരോടും ദേഷ്യം വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഭഗവാൻ സ്വന്തം അതേ അംശമാണ് നമ്മൾ ഓരോരുത്തരും. മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന. ഇപ്പൊ ഭഗവാന്റെ അംശമായിട്ടുള്ള മറ്റുള്ളവരിലേക്ക് നമ്മൾക്ക് ദേഷ്യം വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതെല്ലാം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ നിന്നും മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകി അനേകം പേർ ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. ഭഗവാൻ ഓൾറെഡി കാമയേശ ക്രോധയേശ രജോഗുണ സമുദ്ഭവ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാമവും ക്രോധവും എല്ലാം ഒഴിവാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മുടെ ഉള്ളിലേക്ക് ജ്ഞാനം ഉണ്ടാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ ജ്ഞാനം കൊണ്ട് നമ്മൾക്ക് പ്യൂരിഫൈഡ് ആകാൻ സാധിക്കുള്ളൂ. ഇപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? വ്യത്യസ്ത അളവുകളിലുള്ള കഷ്ടത, രാഗ ഭൗതിക ജീവിതത്തോടുള്ള ശക്തമായ അടുപ്പം ആത്മീയ ജീവിതത്തെ അവഗണിക്കുന്നു. നമ്മൾക്ക് ആഗ്രഹങ്ങൾ ഉണ്ടായാൽ നമ്മള് ആ ആത്മീയ ജീവിതത്തിൽ നിന്ന് നമ്മൾ വളരെ ദൂരേക്ക് പോകുന്നു. ഭയം എന്ന് പറയുന്നത് വ്യക്തിപരമായ ആത്മീയ സത്വത്തെ കുറിച്ചുള്ള ഭയം. നമ്മൾക്ക് ഭയം ഉണ്ടാകുന്നതും നമ്മുടെ ആത്മീയ ജീവിതത്തിന് ആത്മസാക്ഷാത്കാരത്തിന് ഒരു വിഘാതമാണ്. ഭൗതിക ശാരീരിക സങ്കല്പത്തിൽ അവ ഉൾക്കൊള്ളുന്നതിനാൽ ദ്രവ്യത്തിൽ നിന്നുള്ള മോചനത്തിന് ശേഷവും വ്യക്തിത്വം നിലനിർത്തുക എന്ന ആശയം ഇവരെ ഭയപ്പെടുത്തുന്നു. ആരുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? മായാവാദികളെ കുറിച്ചാണ് ഭഗവാൻ ഇതില് പ്രഭുപാദര് പറഞ്ഞിരിക്കുന്നത്. മായാവാദികൾക്ക് അവര് വിശ്വാസമില്ല, അവർക്ക് വീണ്ടും നമ്മൾക്ക് ജന്മമുണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് ഇതിന് മുൻപ് ജന്മം ഉണ്ടായിരുന്നു. ആ പോയിന്റിൽ അവര് വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടാണ് പ്രഭുപാദർ ഇത് പറഞ്ഞിരിക്കുന്നത്. മായാവാദികൾ സമുദ്രത്തിലെ കുമിളകളെയാണ് നമ്മളുടെ ജീവജാലങ്ങളുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ സമുദ്രത്തിലെ കുമിളകൾ ഉണ്ടായി, അത് പോയി എന്നതുപോലെ തന്നെ നമ്മൾ ഉണ്ടായി, അതിനുശേഷം നമ്മൾ മരിച്ചു പോകുന്നു. അതിന് മുൻപും പിൻപും ലൈഫ് ഇല്ല എന്നുള്ളതാണ് മായാവാദികൾ പറഞ്ഞു തന്നിട്ടുള്ളത്. പ്രഭുപാദരുടെ അനാലജിയാണ്, ജസ്റ്റ് മനസ്സിലാക്കുക. ക്വിസില് വരാൻ ചാൻസ് ഉണ്ട്, എക്സാമ്പിൾസില്. ഓക്കെ, അപ്ലൈയിങ് ട്രാൻസ്ഡെന്റൽ നോളജ് എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മൾ ഈ അതീന്ദ്രിയ ജ്ഞാനം നമ്മുടെ ലൈഫിലേക്ക് നമ്മൾക്ക് എങ്ങനെ കൊണ്ടുവരാൻ സാധിക്കും? നമ്മള് കൃഷ്ണന്റെ കഥകളെ കുറിച്ച് കേട്ട് പ്യൂരിഫൈഡ് ആയി നമ്മൾക്ക് എന്തുണ്ടാകും? ഭാവപ്രേമമുണ്ടാകും ഭഗവാനിലേക്ക്. എന്നാൽ മാത്രമേ ഭാവപ്രേമത്തിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. ഭക്തിയാമാം അഭിജാനാതി ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. 12ാമത്തെ ലെസണിൽ ഭഗവാൻ പറയുന്നത് ഭക്തി കൊണ്ട് മാത്രമേ എന്റെ വേൾഡിലേക്ക് പ്രവേശനമുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അപ്പം വേറെ ഒരു ആഗ്രഹം നമ്മൾക്ക് എന്തിനാണ്? ഭഗവാനിലേക്ക് ആശ്രയിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ എന്തും തരും എന്ന് നമ്മൾക്കറിയാം. അനന്യാസിന്തയന്തോ മാം യജന പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഇനി ഭഗവാൻ 11th ശ്ലോകം പറയുന്നു. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. യേ യഥാ മാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം മമ വർഗ്മാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശഃ. യേ യഥാ മാം പ്രപദ്യന്തേ, എങ്ങനെയാണോ നീ എന്നെ കാണുന്നത്? കംസൻ ശത്രുവായിട്ട് കണ്ടു, ഭഗവാനും അതേ ശത്രുത തന്നെ കാണിച്ചു കൊടുത്തുകൊണ്ട് മോക്ഷം കൊടുത്തു കംസന്. ഹിരണ്യകശിപുവും അതുപോലെ തന്നെ ശത്രുവായിട്ട് കണ്ടു, യശോദമ്മ മകനായിട്ട് കണ്ടു. അതുപോലെ തന്നെ അമ്മയ്ക്കുള്ള സ്നേഹം കൊടുക്കുകയും ചെയ്തു കൃഷ്ണൻ. അതുപോലെ ഓരോരുത്തരും സഖ്യഭാവമാണെങ്കിലും ദാസ്യഭാവമാണെങ്കിലും ഭഗവാൻ അതുപോലെ തന്നെ തിരിച്ചു കൊടുക്കും. അപ്പം മമ വർഗ്മാനുവർത്തന്തി, അപ്പൊ ഭഗവാനെ തന്നെയാണ് എല്ലാവരും. ക്രോധമാണെങ്കിൽ കൂടി, നാസ്തികരാണെങ്കിൽ കൂടി ഭഗവാനെ തന്നെയാണ് പിന്തുടരുന്നത്. നാസ്തികർ എന്താ പറയുന്നത്? ഇതിനൊരു ആസ്പദമില്ല, ഇതിനൊരു ആശ്രയമില്ല എന്ന് പറയും. പക്ഷേ ഭഗവാൻ തരുന്ന ഓക്സിജനാണ് നമ്മൾ ഓരോരുത്തരും ശ്വസിക്കുന്നത്. നാസ്തികരും ആസ്തികരും ആര് തന്നെയാണെങ്കിലും ഭഗവാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇവിടെയുള്ള വെള്ളമാണ് നമ്മൾ കുടിക്കുന്നത്. എല്ലാം ഭഗവാൻ തന്നെ തന്നിട്ടുള്ളതാണ്. അപ്പം യഥാമാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം. നമ്മളുടെ ആ ഫീലിങ്സ് എങ്ങനെയാണോ ഭഗവാനിലേക്കുള്ളത്, അത് ആ രീതിയിലായിരിക്കും ഭഗവാൻ നമ്മളോട് റെസിപ്രോക്കേറ്റ് ചെയ്യുക. എങ്ങനെയാണ് നമ്മൾ സറണ്ടർ ചെയ്യുക? 3 തരത്തിലുള്ള സറണ്ടേഴ്സ് ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. 3 levels of realizing absolute truth. ഭഗവാന് അതെന്താണ്? 3 levels of realizing absolute truth എന്താണ്? ബ്രഹ്മേതി,
പരമാത്മേതി ഭഗവാനിതി ശബ്ദത്തെ. നമ്മൾ ആദ്യം ബ്രഹ്മജ്യോതിയായിട്ട് നമ്മൾ മനസ്സിലാക്കും, അതിനുശേഷം പരമാത്മാവായിട്ട് മനസ്സിലാക്കും, അതിനുശേഷം എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന ഹോൾ യൂണിവേഴ്സിന്റെ ലോർഡായിട്ടുള്ള ഭഗവാനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കും. ഇത്രയുമേ ഇതിലൊക്കെ ഉള്ളൂ, പേടിക്കാനൊന്നുമില്ല. ഇംഗ്ലീഷാണ്, പക്ഷെ ഭഗവാൻ ഇതില് ആദ്യത്തെ പിക്ചറിലെ ബ്രഹ്മജ്യോതിയായിട്ടും പരമാത്മാവായിട്ടും പിന്നെ ഭഗവാനായിട്ടും കാണിച്ചു തന്നിരിക്കുന്നു. നമ്മള് ഇതില് എവരി വൺ ഈസ് ലുക്കിംഗ് ഫോർ കൃഷ്ണ ഇൻ ഡിഫറെന്റ് ആസ്പെക്ട്സ് ഓഫ് ഹിസ് മാനിഫെസ്റ്റേഷൻസ്. ഭഗവാനെ എങ്ങനെയാണ് നമ്മൾ കാണുന്നത്, ടൈപ്പ് ഓഫ് ഡിവോട്ടി എന്ന് പറയുന്നത് എങ്ങനെയാ ലോർഡ് റെസിപ്രോക്കേറ്റ് ചെയ്യുന്നത്, ആ തരത്തിലാണ് ഇത് നമ്മൾ കാണുന്നത്. ഫ്രൂട്ടി വർക്കർ, നമ്മളിപ്പോ എന്തെങ്കിലും ആഗ്രഹിച്ചുകൊണ്ട് നമ്മളെ ഭഗവാനെ ആശ്രയിക്കുന്നവർ യജ്ഞേശ്വരനായിട്ട് കാണും. ഇംപേഴ്സണലിസ്റ്റ് ആണെങ്കിലോ ബ്രഹ്മജ്യോതി. ഇംപേഴ്സണലിസ്റ്റ് എന്ന് പറഞ്ഞാൽ രൂപമില്ലാത്ത ഭഗവാനെ, നിരാകാരനായിട്ടുള്ള ഭഗവാനെ തൊഴുന്നവർ ബ്രഹ്മജ്യോതിയായിട്ട് കാണും. യോഗിയാണെങ്കിലോ മിസ്റ്റിക് പവേഴ്സിലൂടെ കാണും, നമ്മുടെ അഷ്ടസിദ്ധികളിലൂടെ കാണും. ഡിവോട്ടി ആണെങ്കിലോ 5 പ്രൈമറി രസാസിലൂടെ കാണും. 5 പ്രൈമറി രസാസ് എന്തൊക്കെയാണ്? ശാന്തം, വാത്സല്യം, മാധുര്യം, സഖ്യം, ദാസ്യം എന്ന് പറയുന്നതാണ് 5 രസങ്ങൾ. ഓക്കെ. അകാമ സർവകാമോവ എന്ന് പറയുന്നത് എന്താണ്? അകാമ എന്ന് പറയുന്നത് ഒരു ആഗ്രഹവുമില്ലാത്ത ഡിവോട്ടി എന്ന് പറയുന്നത്. അത് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നാ പറഞ്ഞിരിക്കുന്നത്. ഒരു ഡിവോട്ടിയെ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? എവരി വൺ ഡിപ്പെൻഡ്സ് ഓൺ കൃഷ്ണാസ് മെഴ്സി ഫോർ സക്സസ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഡിവോട്ടീസിന്റെ ഗുണങ്ങളാണ്. പിന്നെ ഡിഫറെന്റ് ഡിഗ്രീസ് ഓഫ് സക്സസ് ഓൺ സെയിം പാത്ത്. എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മൾക്ക് നിർത്താമെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാവുന്നില്ല, ഫാസ്റ്റ് ആണ് എന്നൊക്കെ പറയും. 4.11 നമ്മൾ സ്റ്റോപ്പ് ചെയ്യാണ്. ഇത് ഒന്നും പേടിക്കാനുള്ള കാര്യമൊന്നുമല്ല. 3 ലെവൽസ് ഓഫ് റിയലൈസിങ് ആബ്സല്യൂട്ട് ട്രൂത്ത് എന്നുള്ളത് നമ്മൾക്ക് അറിയാവുന്നതാണ്. ബ്രഹ്മേതി, പരമാത്മേതി, ഭഗവാനിതി ശബ്ദത്തെ എന്നുള്ളത് നമ്മൾക്ക് അറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട് ഫസ്റ്റ് ലെവലില്. പിന്നെ നമ്മളുടെ ഫ്രൂട്ടി വർക്കർ, സകാമ കർമ്മം ചെയ്യുന്ന ആൾ യജ്ഞേശ്വരനായിട്ട് ഭഗവാനെ ധ്യാനിക്കുന്നു. എങ്ങനെയാണ് നമ്മൾ ഭഗവാനെ കാണുന്നത്? ഇംപേഴ്സണലിസ്റ്റ് എന്ന് പറഞ്ഞാൽ നിരാകാരവാദികൾ, അവര് ബ്രഹ്മജ്യോതിയായിട്ട് കാണുന്നു. ഒരു യോഗി എങ്ങനെയാ കാണുന്നത്? മിസ്റ്റിക് പവേഴ്സിലൂടെ കാണുന്നു, മാജിക് പവേഴ്സ്, അണിമ, ലഘിമ, ഗരിമ. അതുപോലെ ഡിവോട്ടി ആണെങ്കിലോ 5 പ്രൈമറി രസാസിലൂടെ ഭഗവാനെ അറിയുന്നു. 5 പ്രൈമറി രസാസ് നമ്മൾ പറഞ്ഞു. വാത്സല്യഭാവം, യശോദാമ്മയുടെ വാത്സല്യഭാവം. ശാന്തഭാവം എന്ന് പറയുന്നത് പൂക്കളും പശുക്കളും ഒക്കെ ശാന്തഭാവമാണ്. പിന്നെയുള്ളത് വാത്സല്യഭാവം യശോദമ്മയുടെ, മാധുര്യഭാവം ഗോപിമാരുടെ. പിന്നെയുള്ളത് സഖ്യം, ദാസ്യം, അത് അർജുനന്റെയും ഹനുമാൻ സ്വാമിയുടെയും. ഓക്കെ. അപ്പോ ഭഗവാനിൽ എല്ലാവരും ഏതെങ്കിലും തരത്തിലൊക്കെ നമ്മൾ ഡിപ്പെൻഡ് ആയിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ പഠിച്ചത്. 4.11 നമ്മൾ സ്റ്റോപ്പ് ചെയ്യാണ്. നാളെ നമുക്ക് ബാക്കി ലെസൺ നമുക്ക് ഫിനിഷ് ചെയ്യാം. ഓക്കെ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ. ഹരേ കൃഷ്ണ. പിന്നെ പോയി കംപ്ലൈന്റ് ചെയ്യരുത്, ഇവിടെ പറയുക. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കാം പ്ലീസ്. ഫാസ്റ്റ് ആണെങ്കിലും എന്ത് തന്നെ കംപ്ലൈൻസ് ഉണ്ടെങ്കിലും എന്നോട് ഡയറക്റ്റ് പറയുക. ഹരേ കൃഷ്ണ. മനസ്സിലായോ എല്ലാവർക്കും? അത്ര ടഫ് ഒന്നുമല്ല. ഒന്ന് മനസ്സ് കൊടുത്താൽ മാത്രം മതി. കുറച്ചൊരു കോൺസെൻട്രേഷൻ ഇങ്ങോട്ട് വെച്ചാൽ മാത്രം മതി. ഹരേ കൃഷ്ണ. ഓക്കെ. ഡൗട്ട്സ് ഒന്നും ഇല്ല ആർക്കും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേണുഗോപാൽ പ്രഭുജി, സംഗീത മാതാജി പറഞ്ഞോളൂ. പ്രവീൺ പ്രഭുജി, വേണുഗോപാൽ പ്രഭുജി, ഇന്നലെ നിങ്ങൾ ആരും ഒന്നും പറഞ്ഞില്ലായിരുന്നു. മനസ്സിലാവണുണ്ടോ, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, ഒന്നും പറഞ്ഞില്ലായിരുന്നു. ഹരേ കൃഷ്ണ. ക്ലാസ് നല്ലതാണ്, കേൾക്കാൻ മനസ്സിലാവുന്നുണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലത മാതാജി, ഹരേ കൃഷ്ണ. മാതാജി നന്നായി മനസ്സിലാവുന്നുണ്ട് മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ.
ഓക്കെ, സംഗീത മാതാജി കൊങ്കണി ആണോ? അതെ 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 മാതാജി. ഹരേ കൃഷ്ണ. ഞാനും അതെ. ഓക്കെ. സംഗീത മാതാജി എവിടെയാണ്? ഞാൻ കുഴുപ്പള്ളിയിലാണ്. ഓക്കെ എറണാകുളം ഡിസ്ട്രിക്റ്റില് വൈപ്പിൻ. ഓക്കെ. മാതാജിയുടെ പ്ലേസ് എവിടെയാ? ഞാൻ എറണാകുളത്താണ്. ഓക്കെ. ഇപ്പൊ എറണാകുളത്താണ്. ആ എറണാകുളം, പ്രോപ്പർ എറണാകുളം. ഓക്കെ. ഓക്കെ, ഹരേ കൃഷ്ണ. നമുക്കപ്പൊ സ്റ്റോപ്പ് ചെയ്യാം. ഡൗട്ട്സ് ഒന്നും ഇല്ലെങ്കിൽ എന്തെങ്കിലും ഗ്രൂപ്പിൽ ചോദിച്ചാലും മതി, അല്ലെങ്കിൽ എന്റെ മെസ്സേജ് ചെയ്തു. കൃഷ്ണനെ കുറിച്ച് കൂടുതൽ അറിയാൻ തോന്നാറുണ്ട്. നല്ല ഓക്കെ, ക്ലാസ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ everybody. ഹരേ കൃഷ്ണ മിനി മാതാജി. ഹരേ കൃഷ്ണ. Okay, stop it. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. 4.11 വരെ നമ്മൾ എടുത്തിട്ടുണ്ട് മാതാജി. നാളെ 4.12 തൊട്ട് എടുത്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാളെ ലെസൺ ഫിനിഷ് ചെയ്യും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.